الريح سيدنا إذا حصد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل وصحبه رسولك سيدنا محمد. اللهم بارك في هذه القرية، اللهم بارك في أهل هذه القرية، اللهم بارك في هذا المسجد، اللهم بارك لجميع من ساهموا في خدمة هذا المسجد، اللهم بارك لجميع من ساهموا في بناء هذا المسجد، اللهم احفظ هذا المسجد من شر الحاسدين ومن شر الساهرين ومن شر الظالمين ومن شر المفسدين والمفتنين والعدوين ومن جميع شرور المبتدعين ومن شرور الكفار ومن شرور الشياطين بحق يا حفيظ يا حفيظ يا حفيظ. اللهم احفظنا واحفظ جميع من قاموا بالخدمة الجليلة لهذا المسجد من شر الجن والإنس والشياطين والكفرة والسحرة والظالمين والعدوين والمعاندين والأمراض كلها، الأمراض الظاهرية والباطنية والقلبية والبدنية والروحانية والجسمانية، إنك على كل شيء قدير. اللهم صغر الدنيا في أعيننا وكبر جلالك في قلوبنا واحرسنا بعينك التي لا تنام وأدخلنا في كنفك الذي لا يوام. اللهم لا تفضحنا ولا تخيبنا ولا تعيبنا بين عبادك لا في الدنيا ولا في الآخرة. اللهم ارزقنا فهم النبيين واحفظ المرسلين وإلهام الملائكة المقربين. اللهم أكرمنا بنور العلم والفهم وأخرجنا من ظلمة الجهل والوهم. اللهم ثبت عقيدتنا على عقيدة أهل السنة والجماعة، اللهم وفقنا لنشر هذه العقيدة المقدسة. اللهم أصلحنا، اللهم أصلح أولادنا وأزواجنا وجميع المسلمين، اللهم أصلحنا وإياهم بما أصلحت به عبادك الصالحين، اللهم توفنا مسلمين وألحقنا بالصالحين بحق نبينا محمد صلى الله عليه وسلم وملائكة الله المقربين والأنبياء والمرسلين وأصحاب رسول الله وأزواج رسول الله وأولاد رسول الله وأصحاب الأعباء والأئمة الأربعة المجتهدين، خاصة بحق الإمام إمام الأئمة إمامنا الشافعي رضي الله تعالى عنه، وبحق جميع الفقهاء والعلماء والمحدثين والمفسرين والأقطاب والأبدار والنجباء والنقباء ورجال الغيب المتصدفين في هذه النوبة، خاصة بحق قطب أقطابهم وقطب هذه القرية، وبحقوق جميع مشايخنا وأجدادنا ومشايخ الطرائق الموصلة إلى الله، خاصة بحق جميع مشايخنا في سلسلة القادرية الأيدروسية العلبية ومشايخ السلسلة الرفاعية، خاصة منهم بحق شيخنا شيخ المشايخ قطب الأقطاب محي الدين عبد القادر الجيلاني قدس الله، وشيخنا سلطان العارفين أحمد الكبير الرفاعي قدس الله، وشيخنا الشيخ أحمد بن هلوان قدس الله، وجدي وسندي ووسيلتي إلى الله الولي العارف بالله الشيخ أبي بكر بن محمد بن علي بن أحمد بن الفقيه المقدم الجفري قدس الله، وبحق شيخي ووسيلتي إلى الله الولي العارف بالله الشيخ عمر محوار الجفري قدس الله، وشيخنا ومرشدي والمربي الجليل الشيخ شمس العلماء قدس الله ووصولهم ومشايخهم وأتباعهم وأنصارهم ومحبيهم وزوارهم إلى يوم الدين وصالح عبادك كلهم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اجعل ثواب قراءتنا هدية إلى حضرات أرواح أولاء الشرفاء المذكورين وأمواتنا خاصة وأموات المسلمين. اللهم اغفر لهم، اللهم ارحمهم، اللهم اعف عنهم، اللهم اكرمهم، اللهم ادخلهم الجنة مع الأبرار، اللهم اجمعنا وإياهم في جنات النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم اشفنا واشف من أوصانا شفاء طعاما لا يغادر سقما ولا ألما بحقوق هؤلاء الشرفاء المذكورين. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. اللهم اجعل عاقبة كل أمر قضيته علينا خيرا ورشدا، ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار، ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم احفظنا يا حفيظ يا حفيظ يا حفيظ، آمين برحمتك. والحمد لله نبي الله. السلام عليكم ورحمة الله وبركاته.
ബഹുമാനമുള്ളവരെ, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നാം ഉള്ളത്. നമ്മുടെ അത്തിക്കോട് പ്രദേശത്ത് മസ്ജിദു റാഷിദ് എന്ന പേരിൽ ഒരു പള്ളി സ്ഥാപിക്കുവാനും അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ കരുത്തനായ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ഇഫ്രിയുഗായ തങ്ങളോട് മഹത്തായ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെടുവാനും നമുക്കിന്ന് ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ഈ മഹത്തായ ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയും, അതോടൊപ്പം ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കുന്ന മഹാന്മാരായ നേതാക്കളെ എല്ലാവരെയും നമുക്ക് ഈ നാട്ടുകാർക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയുമാണ് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നത്. ബഹുമാനപ്പെട്ട, ഈ പള്ളിയുടെ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും കൂടുതൽ പറയേണ്ടതില്ല. നമുക്കറിയാം, നമ്മുടെ മറ്റത്തൂർ എന്ന മഹത്തായ വലിയ മറ്റത്തൂർ വലിയ ജുമാഅത്ത് പള്ളി കഴിഞ്ഞാൽ പിന്നീട് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് സ്രാമ്പികൾ മാത്രമായി ഉണ്ടായിരുന്ന ജുമാഅത്ത് പള്ളികളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് 59 കൊല്ലങ്ങൾക്കൊക്കെ മുമ്പ്. ആ സമയത്ത് വരെ ഒരു സ്രാമ്പി കൊണ്ട് അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ് ഈ അത്തിക്കോട്. പിന്നീട് ആ സ്രാമ്പി ഒന്ന് വിപുലീകരിച്ച് ചെറിയ സംസ്കാരപ്പള്ളിയാക്കി 10-25 വർഷങ്ങൾക്ക് മുമ്പ് പടുത്തുയർത്തപ്പെട്ടുവെങ്കിലും കഴിഞ്ഞ 2 വർഷം മുമ്പുണ്ടായ കാലവർഷക്കെടുതിയിൽ അതിൻ്റെ അടിത്തറ തകർന്ന് അത് കുളത്തിലേക്ക് തകർന്നു വീഴാനുള്ള ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ അതൊന്ന് പുതുക്കിപ്പണിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മളെല്ലാവരും കൂടി യോഗം ചേർന്ന് അതിനുള്ള കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുകയും അതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തപ്പോഴാണ് ആ ഒരു ചെറിയ അത്തരമൊരു പള്ളി സ്ഥാപിക്കുക എന്ന ഉദ്ദേശം തന്നെ നമുക്കുണ്ടായിരുന്നുള്ളൂ ആ കാല സമയത്ത്. പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ കണക്കുകൂട്ടലുകൾക്ക് അപ്പുറം അള്ളാഹു അതിനനുസരിച്ചുള്ള കണക്കുകൂട്ടൽ നടത്തിക്കൊണ്ട് ഇവിടെ ഒരു വലിയ പള്ളി തന്നെ നമുക്ക് സ്ഥാപിക്കുവാനും അത് വളരെ അതിലേക്ക് വളരെ സൗകര്യപ്രദമായ റോഡൊക്കെ ഉണ്ടാകുവാനും ഒക്കെ അള്ളാഹുവിന് അനുഗ്രഹം ലഭിച്ചിരിക്കുകയാണ്. ഇനി ഈ പള്ളി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഇഹപര വിജയത്തിന് വേണ്ടി അത് അങ്ങേയറ്റം ഉപയോഗപ്പെടുത്തുക എന്നുള്ള മഹത്തായ ഒരു ധർമ്മമാണ് നാം ചെയ്യാനുള്ളത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പള്ളിയുടെ സംസ്ഥാപനത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ നമ്മെ സഹായിച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായ സ്ഥലം നൽകിക്കൊണ്ട് കടമ്പോട് കുഞ്ഞിട്ട് സാഹിബ്, അതുപോലെ ഇതിനാവശ്യമായ ഫണ്ട് ആവശ്യമായ ഫണ്ട് സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഗഫൂർ ഖാസിമി അവർകൾ, അതുപോലെ അതിന് തീരാത്ത ബാക്കി കാശ് സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പരിസരത്തുള്ള ഒറ്റകത്ത് വിരാൻ സാഹിബിൻ്റെ മക്കളായ ഹമീദ് നാസർ, അതുപോലെ നമ്മുടെ അബുഹാജി, അതുപോലെ മറ്റുള്ള ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി വലിയ വലിയ സംഖ്യകൾ സംഭാവന ചെയ്തുകൊണ്ടും ഇപ്പോഴും പല ആളുകളും ചെറുതും വലുതുമായ സംഖ്യകൾ സംഭാവനകൾ നൽകാൻ തയ്യാറായിക്കൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിലാണ് നാം ഈ പള്ളി ഉദ്ഘാടനം ചെയ്യുന്നത്. വലിയ 26 ലക്ഷം രൂപയുടെ ചെലവ് വന്നൊരു പള്ളിയാണ്. എന്നാൽ അതിന് ഏകദേശമൊക്കെ നമുക്ക് ബാധ്യതകളൊക്കെ തീർന്നുവെങ്കിലും 2-3 ലക്ഷം രൂപയുടെ ബാധ്യത പുറത്തുണ്ട് എന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം റഹത്തായിട്ടുണ്ട്. ഇൻഷാല്ലാ അതും നമുക്ക് റഹത്താക്കാൻ സാധിക്കുമെന്നാണ് നിങ്ങളെല്ലാവരും സഹകരിക്കണം എന്നുള്ളൊരു അപേക്ഷയോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം പറയുക എന്ന ആ മഹത്തായ കത്ത് നിർവഹിക്കുകയാണ്. നമ്മുടെ ഈ പള്ളി ഉണ്ടായി എന്നുള്ള സന്തോഷത്തോടൊപ്പം നമുക്ക് മറ്റൊരു സന്തോഷവും കൂടി ലഭിച്ചത് ബഹുമാനപ്പെട്ട സമസ്തയുടെ മഹാനായ പ്രസിഡന്റിന്റെ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ സാധിച്ചു. നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് ആ മഹാനോട് പാദസ്പർശനം ഏൽക്കാൻ വരാൻ ഉണ്ടാകാൻ സാധിച്ചു എന്നുള്ള ഒരു മഹത്തായ വലിയ സന്തോഷവും കൂടി നമുക്ക് ഈ തരുണത്തിൽ ഉണ്ട്. മഹാനവർക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി നമുക്ക് നേതൃത്വം നൽകാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും അള്ളാഹു നൽകുമാറാകട്ടെ പ്രാർത്ഥിക്കുകയും ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഈ മഹത്തായ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് മഹാനവറുകളാണ്. അതുപോലെ ഈ നമ്മുടെ ഈ ഉദ്ഘാടന പരിപാടിയുടെ സ്വാഗത സംഘത്തിന് ചെയർമാൻ കൂടിയായ സയ്യിദ് നാസറബ്ദുള്ള വിശ്വാസങ്ങൾ അവരുകളാണ് നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ. നമ്മുടെ എല്ലാ നമുക്ക് എപ്പോഴും ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങളും എല്ലാവിധ സഹായ സേവനങ്ങളും എപ്പോൾ ചെന്നാലും ചെയ്തിരുന്ന ആ മഹാനറുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ പരിപാടിക്ക് ആവശ്യമായ പ്രഭാഷണം നടത്തുന്നത് നമുക്ക് ഈ പള്ളിയുടെ സംസ്ഥാപനത്തിന് വേണ്ടി അങ്ങേയറ്റം സഹായങ്ങൾ ചെയ്ത പി കെ അബ്ദുൽ ഗഫൂർ ഖാസിമി അവർകളാണ്. അദ്ദേഹം ഉടനെ എത്തും. അദ്ദേഹം ഗൾഫിൽ നിന്ന് വന്ന് താനൂരിൽ ട്രെയിൻ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഉടനെ എത്തുമെന്ന് വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാഗത്തിൽ സ്വാഗതമാശംസിക്കുന്നു. അതുപോലെ ഈ പരിപാടിക്ക് മജ്ലിസ് സുന്നൂർ നടത്തുന്നതിന് വേണ്ടി നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട ഹസൻ സഖാഫ് പൂക്കോട്ടൂർ അവർകളാണ്. അദ്ദേഹം വേദിയിലുണ്ട്. അദ്ദേഹത്തെയും പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി സഹായിച്ച
പല ആളുകളും പല രൂപത്തിൽ സഹായിച്ചവരുണ്ട്. അതിൽ ഏറ്റവും പ്രത്യേകമായ സഹായം ഇതിന്റെ എഞ്ചിനീയറിംഗ് നടത്തിയത് നമ്മുടെ എല്ലാ നാട്ടുകാരനും സുപരിചിതനുമായ എം മുഹമ്മദ് അൻവർ എം എ അസോസിയേറ്റിന്റെ അദ്ദേഹത്തെയും ഈ പരിപാടിയൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ മഹത്തായ സേവനത്തിന് ഒരു ഉപഹാരം കൂടി സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സൈദ് നസറുദ്ദീൻ അബ്ദങ്ങൾ അവർക്ക് ഉപഹാരം നൽകുന്നതാണ്. അതോടൊപ്പം നമ്മുടെ കോൺട്രാക്ടർ അദ്ദേഹവും നമ്മുടെ ഈ പള്ളിയുടെ പ്രവർത്തനം വളരെ ആത്മാർത്ഥമായി വളരെ ആത്മാർത്ഥയോടു കൂടിയാണ് ഇതിന്റെ പണികളൊക്കെ നിർവഹിച്ചത്. അദ്ദേഹത്തെയും ഒരു ചെറിയ ഉപഹാരം നൽകി ഇവിടെ ഉപഹാരം നൽകുന്നുണ്ട്. അതുവരെയും ഇതിലും സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ മഗ്രിബിന് ശേഷം ബഹുമാനപ്പെട്ട ശേഖന കാവുദികളം ഉസ്താദിന്റെ മഹത്തായ ദുആ സമ്മേളനവും ഇവിടെ നടക്കുന്നുണ്ട്. അതെല്ലാം സംബന്ധിച്ച് ഇതെല്ലാം വളരെ വിജയകരമാക്കിയതിനു ശേഷമേ നിങ്ങളെല്ലാവരും പിരിഞ്ഞു പോകാവൂ എന്ന് എല്ലാവരോടും സവിനയെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനം വഹിക്കാൻ വേണ്ടി സയ്യിദ് നാസറുദ്ദീൻ ശിഹാബ് തങ്ങളെ ആദരപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്ക് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മമാണ് നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ മഹാനായ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുകോയ തങ്ങൾ അവരുടെ അതിനുവേണ്ടി ആദരപൂർവ്വം അധ്യക്ഷന് വേണ്ടി ക്ഷണിക്കുകയാണ്. السلام عليكم ورحمة الله وبركاته أعوذ بوجه الله العظيم الذي ليس شيء أعظم منه وبكلمات الله التامات التي لا يجاوزهن بر ولا فاجر وبأسماء الله الحسنى التي ما علمنا منها وما لم نعلم من شر ما خلق وبرا وضرع بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد فإني أوصيكم وإياي بتقوى الله أعوذ بالله السميع العليم من الشيطان الرجيم بسم الله الرحمن الرحيم إنما يعمر مساجد الله من آمن بالله وباليوم الآخر صدق الله صدق الله مولانا العلي العظيم أتوم وما نظر الله ഈ മഹത്താവുന്ന പരിപാടിയുടെ അധ്യക്ഷൻ കൂടിയായ വന്ദ്യരായ നാസുർ അബ്ദുൽ ഹയ്യ തങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ സേജിന് ഉപവിഷ്ടരായ മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, മറ്റ് പണ്ഡിതന്മാർ, ഈ മഹൽ ഈ ജമാഅത്തിൻ്റെയും അതിനോട് ബന്ധപ്പെട്ടതായ മറ്റ് പ്രധാനപ്പെട്ട അതിൻ്റെ അംഗങ്ങൾ, ഈ മഹത്താവുന്ന സദസ്സിൽ ഇവിടെ സംബന്ധിച്ച ബഹുമാനമുള്ള മുഅ്മിനുകൾ, ബഹുമാനമുള്ളവരെ ഒരു സുദീർഘമായ പ്രസംഗം നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മാത്രമല്ല നടത്താൻ പറ്റിയതായ ഒരവസ്ഥയിലുമല്ല. പിന്നെ ജലദോഷമൊക്കെ പിടിച്ചിട്ട് ഞാൻ വരാനാവില്ല എന്നാണ്. പിന്നെ തങ്ങളൊക്കെ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു. അതിൻ്റെ എല്ലാം പുറത്ത് ക്ഷണിക്കാൻ വന്നവർ അങ്ങോട്ട് വന്ന് ക്ഷണിച്ചതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരണ്ടെന്ന് പറയില്ലേ. കാരണം എന്നാലേ നമുക്ക് അങ്ങോട്ട് പരിപാടിൻ്റെ സമയത്ത് വരാൻ പറ്റൂല എന്ന് പറയാലോ എന്ന് വിചാരിച്ചിട്ട് ആരും അങ്ങോട്ട് കടത്തലില്ല. വരണ്ട, ഞാൻ വന്നോളാം എന്നാണ് പറയുക. എന്നാൽ പിന്നെ എങ്ങനെയെങ്കിലും ഒരു ഒഴിവുണ്ടാക്കാം. അങ്ങനെ അല്ല, അത് അവിടെ വന്ന് ക്ഷണിച്ച ആളുകളാവുമ്പോൾ അവരോട് നമ്മൾ വരാതെക്കുക എന്ന് പറഞ്ഞത് ഇപ്പോൾ ജലദോഷം ഉണ്ടെന്ന് പറഞ്ഞാലും അത് ഉൾക്കൊള്ളൂല, വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് പറഞ്ഞാലും ഉൾക്കൊള്ളൂല. ഇവ എങ്ങനെയെങ്കിലും പിടിച്ചുകൊണ്ടാണ് പണിയൊക്കെ ഈ ആളുകൾ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ തങ്ങളും അതിൻ്റെ പുറത്ത് വളരെ നിർബന്ധമായിട്ട് പറഞ്ഞു ഇങ്ങോട് വരണം. അപ്പോൾ അതൊക്കെ അവരൊക്കെ വാക്കുകൾ മാനിച്ചുകൊണ്ടിട്ടാണ് ഇവിടെ വന്നത്. എനിക്ക് പിന്നെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വേഗം പിന്നെ വീട്ടിൽ പോയിട്ട് രണ്ടാമത് രാമനാട്ടുകാര ഒരു ചെറിയ കോളേജുണ്ട്, അതിൻ്റെ ഒരു സന്നദ്ധാന സമ്മേളനമുണ്ട്, അവിടെ പങ്കെടുക്കേണ്ട ആവശ്യം. അപ്പോൾ ഏതായാലും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരു പള്ളി ഇവിടെ നിർമ്മിക്കപ്പെട്ടു. പള്ളി നിർമ്മിക്കപ്പെടുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ നമ്മൾ മുസ്ലിങ്ങൾ മാത്രമല്ല സന്തോഷിക്കുന്നത്. ഒരു പള്ളി നിർമ്മിക്കപ്പെടുമ്പോൾ ഇവിടെ ലോകത്തുള്ള സർവ മനുഷ്യരും സന്തോഷിക്കും. മുസ്ലിങ്ങൾ സന്തോഷിക്കും, ഹിന്ദുക്കൾ സന്തോഷിക്കും, ക്രിസ്ത്യാനികൾ സന്തോഷിക്കും, മജൂസിയാക്കൾ സന്തോഷിക്കും, യഹൂദികൾ സന്തോഷിക്കും. ഇവിടെ ഈ ലോകത്തുള്ള സർവ്വ മനുഷ്യരും സന്തോഷിക്കുന്നതായ ഒരു മുഹൂർത്തമാണ്. അള്ളാഹുവിൻ്റെ മുഖദ്ദസ്തായ അർവാഹുകൾ മുഴുവനും സന്തോഷിക്കുന്നതായ ഒരു മുഹൂർത്തമാണ്. ഇവിടുത്തെ മൃഗങ്ങൾ സന്തോഷിക്കും, ഇവിടുത്തെ പക്ഷികൾ സന്തോഷിക്കും, ഇവിടുത്തെ കല്ല്, മണ്ണ്, വെള്ളം എല്ലാം സന്തോഷിക്കും. കാരണം പള്ളിയിൽ കൂടി ഉണ്ടാക്കപ്പെടുന്നതായ ഒരു സംസ്കാരം, അതൊരു വിശുദ്ധമായ സംസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഇദാ റായ്തുമുർ റജുൽ യഅതാദുൽ മസ്ജിദ ഫഷ്ഹദു ലഹു ബിൽ ഈമാൻ.
ഒരു മനുഷ്യൻ പള്ളിയേറ്റ് എപ്പോഴും ബന്ധപ്പെടുന്നത് നീ കണ്ടാൽ അവൻ മൂമിനാണെന്ന് നീ എവിടെയും പോയി സാക്ഷി പറഞ്ഞോന്നാണ്. അവൻ മൂമിനാണോന്നുള്ളതിനെ പറ്റി നീ പിന്നെ പഠനം നടത്തേണ്ട ആവശ്യമില്ല എന്നാണ് ആ പറഞ്ഞിൻ്റെ അർത്ഥം. ഒരാൾ പള്ളിയായിട്ട് എപ്പോഴും ബന്ധപ്പെടുന്നത് കണ്ടാൽ ഫഷ് അതുലഹു ബില്ലീമാൻ, അവൻ മൂമിനാണെന്ന് നീ എവിടെയും പോയി പറഞ്ഞു, ആരെ മുന്നിലും നീ സാക്ഷി പറഞ്ഞു, യാതൊന്നും നീ പേടിക്കണ്ട. കാരണം മൂമിന്നിക്ക് മാത്രമേ, യഥാർത്ഥ മൂമിന്നിക്ക് മാത്രമേ പള്ളിയേറ്റ് എപ്പോഴും ബന്ധപ്പെടാൻ കഴിയുള്ളൂ. അപ്പോൾ പള്ളിയേറ്റ് ബന്ധപ്പെട്ട് വിശുദ്ധമാവുന്നതായ ഈ ഇസ്ലാമിൻ്റെ സ്വഭാവവും സംസ്കാരവുമൊക്കെ ഉണ്ടാക്കി തീർക്കാൻ പറ്റുന്നതായ അതിനനുയോജ്യമായ ഒരു വേദി, ഒരു ഏറ്റവും അനുയോജ്യമാവുന്നതായ ഒരു സ്ഥലമാണ് പള്ളി എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഹബ്ബുൽ ബിലാദി ഇലല്ലാഹ് മസാജിദ് വഹാൻ, അള്ളാഹുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അള്ളാഹുവിൻ്റെ പള്ളികളാണ്. അപ്പോൾ അതുകൊണ്ട് പള്ളി ഇവിടെ നിർമ്മിക്കപ്പെടുമ്പോൾ വെള്ളം എത്ര ചെലവഴിക്കേണ്ടതെന്നൊരു മുസ്ലിമിന് മനസ്സിലാവും. അപ്പോൾ വെള്ളം അവൻ ആവശ്യത്തിനെ ചെലവഴിക്കുള്ളൂ. യഥാർത്ഥ മുസ്ലിമിനെ സംബന്ധിച്ചോളം റസൂലുള്ള പറഞ്ഞില്ലേ, നീ സമുദ്ര തീരത്താണെങ്കിലും അധികം മിതത്വം പാലിക്കണം വെള്ളത്തിൽ. ഇപ്പം നമ്മളൊക്കെ അങ്ങനെ മിതത്വം പാലിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഒരു പൂർണ്ണമായ ഒരു ഇസ്ലാം, ഒരു നമ്മളിലൊക്കെ ഈമാനുണ്ടെങ്കിലും അതിൻ്റെ ഒരു പൂർണ്ണത നമ്മളിൽ എല്ലാ വിഷയത്തിലും എത്തിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അവൻ ഒരു യഥാർത്ഥ മുസ്ലിമാണെങ്കിൽ ഈ വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അവൻ ജീവിക്കൊള്ളും. മറ്റു മതസ്ഥരോട് എങ്ങനെ പെരുമാറണം, അതുപോലെ മൃഗങ്ങളോട് എങ്ങനെ പെരുമാറണം, ഇവിടുത്തെ ചെടികളോട് എങ്ങനെ പെരുമാറണം, ഇവിടെ വെള്ളത്തിനോട് എങ്ങനെ പെരുമാറണം, ഇതൊക്കെ വളരെ വ്യക്തമായ നിലക്കുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ വിശുദ്ധമായ ദീനിലുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും അധികം ആത്മീയമായുള്ളതായ ഒരു പൂർണ്ണ, പിന്നെ ഒരു ആത്മീയത ഉണ്ടാക്കി തീർക്കാനുള്ളതായ, അതിന് ഉതകുന്നതായ, ഏറ്റവും നല്ലതായ ഒരു വേദിയാണ് പള്ളി എന്നുള്ളത്. അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ പള്ളി നിർമ്മിക്കപ്പെടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അത് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായ നിൽക്ക് അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പള്ളി അള്ളാഹുക്ക് ഇഷ്ടമുള്ള പള്ളിയാവണമെന്നുണ്ടെങ്കിൽ അതിലെ മസ്ജിദുൻ ഉസ്സിസ അല തഖ്വാന്ന്, തഖ്വൻ്റെ മേൽ അതിനെ ശില നൽകപ്പെടണം. എന്താ തഖ്വൻ്റെ മേൽ ശില നൽകപ്പെടുക എന്ന് പറഞ്ഞാൽ, ആ പള്ളിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പണം അത് വിശുദ്ധമായ പണമാവണം. പള്ളിക്ക് ആരും പണം തരാണ്ടാവും. കിട്ടുന്ന പണമൊക്കെ കൊടുന്ന് പള്ളി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അള്ളാഹു ഇഷ്ടപ്പെടില്ല അങ്ങനത്തെ പള്ളികളൊന്നും. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ജാഹിലിയത്തിൽ നിങ്ങൾ കണ്ടില്ലേ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബൈഅത്തിൻ്റെ മുമ്പ് ജാഹിലിയത്തിലും അവർ ഏറ്റവും മുഅള്ളമാണ് ആയ ഒരു ഭവനമായിട്ട് കരുതിയത് എന്ന് വിശുദ്ധമാവുന്നതായ കഅബ. ആ കഅബത്തിനെ സംബന്ധിച്ച് ജാഹിലിയത്തിൽ ജീവിച്ചതായ കവികൾ പാടി, അഖ്സം തു ബിൽ ബൈത്തിൽ ലദീ ത്വാഫ ഹൗലഹു റിജാലുൻ ബനൂഹു മിൻ ഖുറൈശിം വ ജുർഹുമീൻ. ഖുറൈശ് ജുർഹുമിൽപ്പെട്ടതായ പ്രമുഖരാകുന്ന പുരുഷന്മാരാണ് ഇതിനെ ഒരു ഘട്ടത്തിൽ അതിനെ പുനർനിർമ്മാണം നടത്തിയത്. അങ്ങനത്തേതായ ഈ പുണ്യമായ ഭവനം കൊണ്ട് നമ്മൾ സത്യം ചെയ്ത് പറയണമെന്ന്. അപ്പോൾ ജാഹിലിയത്തിലും കഅബത്തിനൊരു പുണ്യമുണ്ട് എന്ന് അവർ വിശ്വസിച്ചിരുന്നു. ആ കഅബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുട്ടിപ്രായത്തിൽ അതിനെ പുനർനിർമ്മാണം ചെയ്യുമ്പോൾ മക്കത്തുള്ളതായ പ്രമുഖരാകുന്ന ഖുറൈശികളും അല്ലാത്ത കുടുംബങ്ങളൊക്കെ യോഗം കൂടി അവർ തീരുമാനിച്ച തീരുമാനം എന്താ, ഇത് ജാഹിലിയത്തിലും അതിൻ്റെ മുമ്പുമൊക്കെ വളരെയധികം ആദ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ബഹുമാനിക്കപ്പെട്ടതായ ഒരു ഭവനാണിത്. മഹാന്മാരാകുന്ന മലായിക്കത്ത് അതിൻ്റെ മുമ്പ് ബഹുമാനിച്ചതായ ഒരു ഭവനാണിത്. ആ നമ്മൾ ജാഹിലിയത്തിൽ നമ്മളും ബഹുമാനിക്കുന്നതായ ഒരു ഭവനാണിത്. അപ്പോൾ അങ്ങനത്തെ ഈ ഭവന് ഇവിടെ നിർമ്മിക്കപ്പെടുമ്പോൾ വിശുദ്ധമായ പണം കൊണ്ട് മാത്രമേ ഈ ഭവൻ നിർമ്മിക്കപ്പെടാൻ പാടുള്ളൂ. അപ്പോൾ വിശുദ്ധമായി അവർ വിശുദ്ധമാണെന്ന് കണക്കാക്കണ നിലക്കുള്ളതായ പണങ്ങൾ, ആ പണങ്ങൾ മാത്രം അവർ ഉപയോഗിച്ചത്. ആ പണങ്ങൾ ഉപയോഗിച്ച് അതിൻ്റെ ഒരു ബജറ്റ് തയ്യാറാക്കിയപ്പോൾ ഒരു കമ്മി ബജറ്റാണ് വന്നത്. കാരണം മഹാനാവുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തറ കിട്ട ആ തറ മഹാന്മാരാവുന്ന മലായിക്കത്ത് സ്ഥാപിച്ചു കൊടുത്ത തറയാണ്. ആ തറമ്മലായതുകൊണ്ട് ഈ പള്ളിനെ പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സ്ഥലം അവർ വിട്ടു ആ തറയിൽ നിന്ന്. അതാണ് പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിനോട് പറഞ്ഞു, ലൗലാ ഖൗമുക്കി ഹദീസു അഹദിം ബിൽ ഇസ്ലാം ലബനൈതുൽ കഅബത അലാ ഖവാഇദി ഇബ്രാഹിം. ഇവരൊക്കെ ഇപ്പോൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളൂ. പെടുന്നതിനെ നമ്മൾ കഅബത്തുമ്മൽ ഒരു പരിവർത്തനം നടത്തുമ്പോൾ അതിൽ ചില പ്രത്യേകമാവുന്ന പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ. അപ്പോൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെന്തുകൊണ്ട് അങ്ങനെ ചുരുക്കി അതിനെ ഉണ്ടാക്കാൻ കാരണം, വിശുദ്ധമായ പണമാണ് അവർ നോക്കിയത്. അപ്പോൾ എന്നതുപോലെ ഏറ്റവും വിശുദ്ധമാവുന്നതായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന
ഒരു മനുഷ്യന് ആത്മീയമായിട്ടുള്ള എല്ലാ പുരോഗതിക്കും വേണ്ട എല്ലാ സൗകര്യങ്ങളും അതിന് വേണ്ട സാഹചര്യമുള്ള ഒന്നാണ് പള്ളി എന്നുള്ളത്. ആ പള്ളിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പണം അത് വളരെ വിശുദ്ധമായ പണമാവണം. അതാണല്ല മസ്ജിദുൻ ഉസ്സിസ അല തഖ്‌വ. മറ്റൊന്ന്, അതിനോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി നമ്മൾ നിശ്ചയിക്കുന്ന ആളുകളും വിശുദ്ധന്മാരാവണം. ഇപ്പോൾ കണ്ടില്ല, ഇതിൻ്റെ ചെയർമാൻ സ്ഥാനമൊക്കെ നിങ്ങൾ തങ്ങളെ ഏൽപ്പിച്ചു. എന്താ കാരണം? നമ്മളെ ദൃഷ്ടിയിൽ നമ്മൾ അവരെ സംബന്ധിച്ച് നമുക്കൊരു വിശ്വാസമുണ്ട്. അവർ പിന്നെ നമ്മൾ വിശുദ്ധന്മാരായിട്ട് പിന്നെ ഒരു മനുഷ്യൻ എന്നുള്ള നിലക്കുള്ള എന്തെങ്കിലും പോരായ്മകളൊക്കെ നമുക്കൊക്കെ ഉണ്ടാവും. എന്നാലും അത് നല്ല ആളുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ആളുകളായതുകൊണ്ട് അതിൻ്റെ നേതൃത്വ സ്ഥാനത്ത് നിങ്ങൾ നിൽക്കണം എന്ന് പറഞ്ഞു. അതെന്തിനാ? അതിൻ്റെ തറയിടലി നമ്മൾ ഏതെങ്കിലും ഒരു മുബാറക്കത്താവുന്നതായ ഒരു കൈകൊണ്ടാക്കി. അതുപോലെ തന്നെ അതിൻ്റെ കട്ടിലെ വക്കൽ നമ്മൾ അങ്ങനെ ചെയ്തു. അങ്ങനെ അതിനോട് ബന്ധപ്പെട്ട എല്ലാം നമ്മൾ നല്ലവരാണെന്ന് മനസ്സിലാക്കണ, നല്ല സ്വാലിഹ്യങ്ങളാണെന്ന് മനസ്സിലാക്കണ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഇതും തഖ്‌വന്റെ മേൽ തഹ്‌സീസ് ചെയ്യുക എന്ന് പറഞ്ഞതിൽപ്പെട്ടതാണ്. അങ്ങനെ തഖ്‌വന്റെ മേൽ തഹ്‌സീസ് ചെയ്ത പള്ളിനെ പറ്റിയാണ് അല്ലാഹു റസൂലിനിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ല മസ്ജിദുൻ ഉസ്സിസ അല തഖ്‌വ മിൻ അവ്വലിയവും അഹഖു അൻ തഖൂം. നബിയെ തങ്ങളുടെ വിഭാഗത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ അതിന് പറ്റുന്ന പള്ളി ഇങ്ങനത്തെ പള്ളി മാത്രം. ആ പള്ളിൻ്റെ ഒന്ന് രണ്ട് സ്വഭാവം ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹ് പറഞ്ഞു കൊടുക്കുകയാണ്. ആ പള്ളി എങ്ങനത്തെ പള്ളിയായിരിക്കും എന്നറിയോ? ഫീ ഇരിജാലുൻ, അവിടെ ആണുങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, പെണ്ണുങ്ങൾ ആ പള്ളിയിൽ ഉണ്ടാവാൻ പാടുള്ളതേ അല്ല. പെണ്ണുങ്ങൾ ഉണ്ടാവുന്ന പള്ളി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട പള്ളിയല്ല എന്നുള്ള അർത്ഥം. കാരണം അങ്ങനെയാണ്, പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പള്ളിയിൽ അങ്ങനത്തേതായ അവകാശങ്ങളൊന്നുമില്ല. അപ്പോൾ ആ പള്ളിയിൽ ഉണ്ടാവേണ്ടത് ആണുങ്ങൾ മാത്രമാണ്. അത് പെണ്ണുങ്ങൾക്ക് എന്തുകൊണ്ട് പള്ളിയെ നിരോധിച്ചു എന്നുള്ളതാണ്. അത് വലിയൊരു സംഭവമാണ്. അത് വലിയ അതിനെ പരിലേക്ക് ഞാൻ ഈ അവസരത്തിൽ കടക്കണില്ല. അതൊരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പെണ്ണിൻ്റെ സുരക്ഷിതത്വം മനസ്സിലാക്കി കൊണ്ട് നിർമ്മിക്കപ്പെട്ട നിയമമാണ് വിശുദ്ധമാവുന്ന ദീൻ്റെ ഈ നിയമങ്ങളൊക്കെ. അപ്പോൾ ആ സുരക്ഷിതത്വം കണക്കിലെടുത്തു തന്നെ ഒന്ന്, പിന്നെ മറ്റു പല കാരണങ്ങളുണ്ട്. അത് എന്തോ ആവട്ടെ, ഞാൻ ഈ അവസരത്തിൽ അതിലേക്കൊന്നും കടക്കല്ല. അപ്പോൾ പെണ്ണുങ്ങളെ മാത്രം ആ പള്ളിയിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല എന്ന്, അവിടെ ആണുങ്ങളെ ഉണ്ടാവാൻ പാടും. അവിടെ യജ്ജാതി ആണുങ്ങളെങ്കിലും കയറിയിരിക്കേണ്ട സ്ഥലമല്ല പള്ളി. അവിടെ ഇരിക്കേണ്ട ആണുങ്ങളെപ്പറ്റി അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ രണ്ടാമത് പരിചയപ്പെടുത്തി. ആ ആണുങ്ങൾ ആരാവണം എന്നറിയോ? യുഹിബ്ബൂന അയ്യതതഹറൂ, എല്ലാ നിലക്കുള്ള വിശുദ്ധി ഉദ്ദേശിക്കുന്നവർ. അവരവരെ ആത്മീയമായിട്ട് അവർക്കുള്ള ആന്തരികമായിട്ട് അവരെ ഹൃദയത്തിനെയും അതിനോട് ബന്ധപ്പെട്ടതിനെയൊക്കെ അവർ ശുദ്ധീകരിക്കണം. ആ ഹൃദയത്തിൽ വേണ്ടാത്ത സ്വഭാവങ്ങൾ അവർക്ക് ഉണ്ടാവാൻ പാടില്ല. അവർക്കുള്ള കൈകൾ, അവർക്കുള്ള കാലുകൾ ഇതൊക്കെ വിശുദ്ധമാവണം. ഈ പൂർണ്ണമായ വിശുദ്ധിനെ ഉദ്ദേശിച്ചും കൊണ്ട് വരുന്നതായ ആണുങ്ങളാണ് ആ പള്ളിയിൽ ഉണ്ടാവേണ്ടത് എന്ന്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇദാ റഅയ്തു മുർറജുൽ യഅതാദുൽ മസ്ജിദ് ഫഷ്ഹദു ലഹു ബിൽ ഇമാൻ. പള്ളിയിൽ ഉണ്ടാവേണ്ടത് അങ്ങനത്തെ ആളുകളാണ്, അങ്ങനത്തേതായ ആണുങ്ങളാണ് പള്ളിയിൽ ഉണ്ടാവേണ്ടത്. അങ്ങനത്തെ ആണാണെങ്കിൽ ആ ആണിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്, ഇദാ റഅയ്തു മുർറജുൽ, ആ റജുലിനെ നീ കണ്ടാൽ എന്നാ, ഏതെങ്കിലും ആളെ കണ്ടാൽ എന്നല്ല, ആ സ്വഭാവത്തിലുള്ളതായ ആണിനെ നീ കണ്ടാൽ ഫഷ്ഹദു ലഹു ബിൽ ഇമാൻ, അവനിക്ക് ഈമാൻ കൊണ്ട് സാക്ഷ്യം പറഞ്ഞോ, അവൻ ഈമാൻ മുഅ്മിനാണെന്ന് എവിടെയും പോയി സാക്ഷ്യമെന്നോ. അപ്പോൾ അത്രയും മഹത്താവുന്നതായ ഒരു ഭവൻ, ആ ഭവനാണ് ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ വിശുദ്ധിയൊക്കെ കാത്തു സൂക്ഷിച്ച് രണ്ടാമത്തൊരു ഇമാറത്താണ് അതിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക എന്നുള്ളത്. ആ നിൽക്ക് അതിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി പ്രത്യേകിച്ച് ഈ അടുത്ത മാസമൊക്കെ അതിനൊക്കെ ഉപകരിക്കുന്നതായ പൂർണ്ണമായിട്ടൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശരീരത്തിൽ പൂർണ്ണമായി ചാർജ് ചെയ്യാനുള്ളതായ ഒരു മാസമാണ്. അങ്ങനെയാണിത്. നമ്മൾ ഇതൊക്കെ മൊബൈലൊക്കെ ചാർജ് ചെയ്യണില്ലടോ, അതിങ്ങനെ ഫുള്ള് ചാർജ് ചെയ്ത് വെക്കുക. അപ്പോൾ എന്നതുപോലെ ഈ പള്ളിയിൽ ഒന്ന് റമദാനിൽ വെച്ച് ഒന്ന് നമ്മളെ ശരീരത്തിനെ ചാർജ് കൊടുക്കണം. അത് പെടുന്നതിനെ ചാർജാക്കിയാൽ ചിലപ്പോൾ എന്താവുമെന്ന് അറിയോ? പീസായിക്കോളും. അതുകൊണ്ടാണ് അല്ലാഹുമ്മ ബാരിക് ഫീ റജബിൻ റസൂൽ ആദ്യം പറഞ്ഞു. റജബിൽ ബർക്കത്തിൻ്റെ ഇടോ എന്ന് പറഞ്ഞു. അപ്പോൾ റജബിലൊക്കെ കുറച്ച് വിഭാഗത്തേറ്റ് കൂടിക്കോ, ആദ്യമുള്ള ഇതിനേക്കാൾ ഒന്നുകൂടി കടുപ്പിച്ചോ, ഒന്നും കൂടി കൂടുതലാക്കിക്കോ. വഫീ ഷാബാൻ, ഷാബാനിലും ബർക്കത്ത് ചെയ്യട്ടെ, അപ്പോൾ ഷാബാനിലും ഒന്നുകൂടി കൂട്ടിക്കോ. പിന്നെ റമദാൻ എന്താക്കി, ഒരുപാട് പുണ്യങ്ങൾ വാഗ്ദത്തം ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ആ വിശുദ്ധമായ മാസത്തിന് അല്ലാഹു എന്താക്കി, നിശ്ചയിച്ചു എന്ന് നമുക്ക്. അപ്പോൾ ആ മാസത്തിൽ നമ്മൾ പൂർണ്ണമായി ചാർജ് ചെയ്താൽ ആ ചാർജ് കെടാതെ സൂക്ഷിക്കുന്ന ആളുകളുണ്ടാവും അടുത്ത റമദാൻ വരെ. അത് നമുക്കൊന്നും കഴിയൂല. നമ്മളെന്തുണ്ടാവും എന്നറിയോ? അതിങ്ങനെ കെട്ടുപോകും. അതായത് മഴസിയത്തുകൾ ഇങ്ങനെ കൂടുമ്പോൾ ഈ ചാർജ് കയറും. അതാണ് അതിൻ്റെ സ്വഭാവം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹമാണ് അല്ലാഹു ചെയ്തു തന്നിട്ടുള്ളത്. ഇങ്ങനത്തേതായ പ്രത്യേകമായ മാസങ്ങളും
ആ പ്രത്യേകമായ മാസങ്ങളിൽ ഇലാഹിയാവുന്ന പല ഓർഡറുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി കൊണ്ട് ഒരു മുഅ്മിനോടുള്ളതായ അമിതമാവുന്നതായ ഒരു സ്നേഹം, അവനോടുള്ള അമിതമാവുന്ന റഊഫത്ത്, ആ റഊഫത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ കൂടി പ്രകടിപ്പിക്കുന്നത്. എന്താ റഊഫത്ത്? അവനിക്ക് ഇങ്ങനെ എന്താക്കുക, ഈ മാസത്തിൽ കുറച്ചധികം കൂലി കൊടുക്കുക, മറ്റേ മാസത്തിൽ കുറച്ചധികം കൊടുക്കുക, അതിനേക്കാളൊക്കെ കൂടുതലുണ്ടല്ലോ റമദാനിൽ ഓരോന്നിനും അതിനിക്ക് അതിൻ്റെ എത്രയോ പതിമടങ്ങ് കൂലിയാണ്. അപ്പോൾ അതെന്തിനു വേണ്ടിയാണ്? നമ്മളുള്ള റഊഫത്ത് കാരണം, നമ്മളുള്ളതായ ഈ മഹബത്ത് കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അള്ളാഹുവിൻ്റെ ഇബാദിനോടുള്ളതായ ആ റഊഫത്താണ്. അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം എന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തി കൊണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാട്ടിൽ ബർക്കത്ത് ചെയ്ത് തരട്ടെ, ഇവിടെ കൂടി നമുക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്ത് തരട്ടെ. ഈ പള്ളീൻ്റെ പണി വാങ്ങിക്കൊണ്ട് ബന്ധപ്പെട്ടും കൊണ്ട് ആര് പ്രവർത്തിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. ഈ പള്ളീനെ എല്ലാ നിലക്കും അതിൻ്റെ പ്രൗഢിയും അതിൻ്റെ അന്തസ്സൊക്കെ കാത്തു സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അതിനുള്ള തോഫിയെ കൊടുക്കട്ടെ. നമ്മളൊക്കെ അള്ളാഹു സാലിഹ്യങ്ങളാക്കി തീർക്കട്ടെ. എല്ലാവിധ മാരകമാവുന്ന രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മളെ കുടുംബത്തിനും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. മരണ സമയത്ത് അള്ളാഹു ഇമാനോടി മരിപ്പിച്ച് തരട്ടെ, ആത്മബത്ത് നന്നാക്കി തരട്ടെ, സ്വർഗത്തിൽ മഹാന്മാരോടുകൂടെ ഒരുമിച്ച് കൂടിത്തരട്ടെ. നമ്മൾക്കുള്ളതായ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരട്ടെ. സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന ഈ പ്രസ്ഥാനം അതിൻ്റെ പിന്നിലായും കൊണ്ട് അണിനിരന്ന് ആ പ്രസ്ഥാനത്തിനേക്ക് നമ്മൾ ഓരോരുത്തരും ഖിദ്മത്ത് ചെയ്യുക, അതിനേക്ക് സേവനം ചെയ്യുക. അത് നമ്മളൊക്കെ ആരെങ്കിലും അതിനെ നേരത്തെ സ്ഥാനത്ത് വന്നതുകൊണ്ട് നമ്മളല്ല അതിനെ നിയന്ത്രിക്കുന്നതും നയിക്കുന്നതൊക്കെ. അതിൻ്റെ പിന്നിൽ വലിയ മഹാന്മാരാവുന്ന ആളുകളുണ്ട്, ആ വിശ്വാസമുള്ളവരാണ് നമ്മൾ. അത് ഇല്ലാത്ത ആളുകൾ ഇതിൻ്റെ മുന്നിൽ നയിക്കാൻ വരുമ്പോഴാണ് പരാജയപ്പെടൽ. നമുക്കൊക്കെ ഒരു വിശ്വാസമുണ്ട് നമ്മളല്ല ഇത്, നമ്മളെ പിന്നിൽ മഹാന്മാരാവുന്നതായ പൂർണ്ണമായി ഇതിനെ നയിക്കാൻ പറ്റിയതായ എല്ലാ നിലക്കുള്ളതായ മഹാനാവുന്ന ഇമാം സുയൂത്തി തങ്ങൾ പറഞ്ഞതുപോലെ ഇന്ന നബിയന വ സായിറൽ അംബിയ ഉദിനലഹും ഫിൽ ഖുറൂജി മിൻ ഖുബൂരിഹിം വ തസറുഫി ഫിൽ ആലമി അൽഉലവിയ്യി വ സുഫ്രിയ്യി. ആകാശലോകത്തും ഭൂമി ലോകത്തൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അധികാരം കൊടുത്ത മഹാന്മാരാവുന്ന ആളുകളാണ് അവർ. അവർ നമ്മൾക്ക് നേതൃത്വം നൽകുന്നവരാണ്. അപ്പോൾ ആരിതിൻ്റെ മുന്നിൽ വന്നാലും അവർ നമ്മളെ പിന്നിലുണ്ട് എന്നുള്ളതായ ഒരു വിശ്വാസമുണ്ട് നമ്മൾക്ക്. അതുകൊണ്ട് ഒരു കാലത്ത് നമ്മൾ പരാജയപ്പെടില്ല. അതുകൊണ്ടാണ് ഈ സംഘടന ശക്തിപ്പെടുത്താൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഈ സംഘടനൻ്റെ പിന്നിലെല്ലാവരും അടിയുറച്ച് നിൽക്കുക. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശുദ്ധമായ ആശയങ്ങൾ അതാണ് ഈ സംഘടന ഇവിടെ വിഭാവനം ചെയ്യുന്നത്. ആ ആശയത്തിൽ ആ അഖീദനെ നമ്മളെ ഹൃദയത്തിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അടിയുറപ്പിച്ച് നിർത്തിത്തരട്ടെ. ഈ വിശുദ്ധമാവുന്ന അഖീദ ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി ഒരു അധ്യക്ഷ പ്രസംഗമാണ്. അതിനു അതുവേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദന അസ്റഫ് ദിശാബ് തങ്ങൾ അവർ സാദരം ക്ഷണിക്കുന്നു. മറ്റൊരു കാര്യം അറിയിക്കാനുള്ളത്, നമ്മൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മാഈൻ അമ്മാ ബഅദ്. ബിർനരായ നമ്മുടെ ഈ പള്ളി ഉദ്ഘാടനം ചെയ്തെന്ന തിരുത്തങ്ങൾ അവർക്ക് വേദിയിൽ ഉപസ്ഥിതരായ ഗഫൂർ ഖാസിമി, അസദക്കാബി പൂക്കോട്ടൂർ, ബാപ്പുട്ടി തങ്ങൾ, മറ്റു പണ്ഡിതന്മാരെ, നേതാക്കൾ, ഇവിടെ സന്നിഹിതരായ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ നമ്മുടെ അത്തിക്കോട് ഈ പള്ളി നമ്മളിവിടെ വിപുലീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
അല്ലാഹ് സുബ്ഹാനഹു വതആല ഇതൊരു സ്വാലിഹായ അമലായി നമ്മളിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇതിന് വേണ്ടി സഹായിച്ച മുഴുവൻ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ സന്തോഷകരമായ ഈ ചുറ്റുപാടിൽ മഹാനായ തങ്ങൾ ഇവിടെ വളരെയധികം വിശദമായി നമുക്ക് ഇവിടെ വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി. നമ്മളിതിൻ്റെ ഇബാദത്ത് നടത്തി, അതുപോലെ തന്നെ ഇനിയൊരു മറ്റൊരു ഇമാറത്ത് ഇതിനെ ഇബാദത്ത് കൊണ്ട് സജീവമാക്കുക എന്നുള്ളതാണ്. അതിന് പറ്റിയ ഒരു അവസരമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ബറക്കായ ബർക്കത്തായ ഷഅബാൻ മാസത്തിലാണ് നമ്മളിത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പരിശുദ്ധമായ റമദാൻ ദിവസങ്ങളെ കൊണ്ട് നമ്മളിലേക്ക് ആഗതമാവുകയാണ്. ആ റമദാനിൽ നമ്മൾ ധന്യമാക്കിക്കൊണ്ട് നമ്മുടെ ഈ പള്ളിയെ ഇമാറത്ത് ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ തോഫീക്ക് നൽകുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇതിനെ നമുക്കൊരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. മഹാനായ നമ്മുടെ ഖാസിം ഉസ്താദ് അവർകൾ, അതുപോലെ തന്നെ പല ആളുകളും ഇതിനു വേണ്ടി സഹായിച്ചവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്കൊക്കെ എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തങ്ങളെ തിരക്ക് കാരണം സ്വാഗതം പറയും, സ്വാഗതം വളരെ ചുരുക്കിയത് കൊണ്ട് ഒരുപാട് ആളുകളെ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. നമ്മുടെ സ്റ്റേജിൽ കെ കെ എസ് ബാബുട്ടി തങ്ങൾ നമുക്ക് ആശംസ അറിയിക്കാനുണ്ട്. അതുപോലെ നമ്മുടെ മഹലിൻ്റെ ഖത്തീബ് മുഹമ്മദ് സഖാഫി ഉണ്ട്, മുഹമ്മദ് മുസ്ലിയാർ മൂസ മുസ്ലിയാർ, അതുപോലെ പിന്നെ നമ്മുടെ ബ്ലോക്ക് മെമ്പർ മുസ് സാഹിബ്, ഇങ്ങനെ കുറേ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ പേര് പറയാൻ വിട്ടുപോയതാണ് തിരക്കിൻ്റെ തങ്ങളെ തിരക്ക് മനസ്സിലാക്കിയിട്ട്. ഏതായാലും എല്ലാവരും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പള്ളിയുടെ പണി ആരംഭിച്ചതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാ കഴിഞ്ഞ 2014 മാർച്ച് 3 ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസിലി ഷിഹാബ് തങ്ങൾ തറക്കല്ലിട്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പണി ആരംഭിച്ചത്. ഒരു കൊല്ലം കഴിഞ്ഞ് നമുക്ക് പൂർത്തിയാക്കാൻ ഒരു കൊല്ലം കഴിയേണ്ടി വന്നു. എങ്കിലും ഈ റമദാനിക്ക് നമുക്കതിൽ റമദാനോടുകൂടി അത് നമുക്ക് തുറന്ന് നൽകപ്പെട്ടിരിക്കുകയാണ്. അല്ലാഹു അല്ലാഹുവിനെ എത്ര ശ്രദ്ധിച്ചാലും മതിയാവുകയില്ല. ഈ റമദാനിൽ അതിൻ്റെ ഇമാമത്തിന് നമ്മുടെ ഹാഫിദിനെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ഹാഫിദ് സിറാജുദ്ദീൻ നിലമ്പൂർ എന്ന അദ്ദേഹമാണ് ഈ സ്റ്റേജിലിരിക്കുന്നത്. അദ്ദേഹമാണ് ഈ പള്ളിയിൽ റമദാനിൽ ഇമാമത്തായി നിൽക്കുന്നത്. ഹാഫിദാണ് തറാവീനൊക്കെ 30 ദിവസം ഓതിക്കൊണ്ടുള്ള തറാവീ നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും നിങ്ങളെല്ലാവരും അതുമായി സഹകരിക്കണമെന്ന് പ്രത്യാഭ്യർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് നടക്കാനുള്ള ചടങ്ങ് നമ്മുടെ ഈ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി സഹായിച്ച എഞ്ചിനീയർ, അതുപോലെ ഇതിൻ്റെ കോൺട്രാക്ടർ എന്നിവർക്ക് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അവർകൾ സയ്യിദ് നാസർ അബ്ദുറഷീദ് അറ്റങ്ങൾ അവർകൾ നൽകുന്ന ഉപഹാരമാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എഞ്ചിനീയർ മുഹമ്മദ് അൻവറിനെയും കോൺട്രാക്ടർ ഉസ്മാനെയും സാധനം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട പി കെ അബ്ദുൽ ഗഫൂർ ഖാസിമിയുടെ പ്രഭാഷണമാണ് ഇന്ന് നടക്കാനുള്ളത്. അദ്ദേഹം ഒരു വലിയ യാത്ര കഴിഞ്ഞ് വളരെ പ്രയാസപ്പെട്ട് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന വളരെ നിർബന്ധ ബുദ്ധിയോടുകൂടി അതിനായി അങ്ങേയറ്റം പരിശ്രമിച്ചാണ് ഇവിടെ എത്തിയത്. അദ്ദേഹത്തിൻ്റെ ഗൾഫിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. നേരെ നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങി ഇങ്ങോട്ടുള്ള യാത്രയിൽ നേരെ ഇങ്ങോട്ട് വന്നതാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അതുപോലെ അധ്യക്ഷനവർക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബി അജ്മൈൻ. അമ്മാ ബഅദ്. ആദരണീയരായ ബാബുട്ടി തങ്ങളവർകളെ, ഹസൻ സഖാഫി അവർകളെ, ബഹുമാനപ്പെട്ട ഉമരി, സ്റ്റേജിൽ ഉപേക്ഷിതരായ മറ്റ് മാന്യ മഹത്തുക്കളെ, പ്രിയമുള്ള മൂമിനികളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടുകൂടെ വളരെ സൗന്ദര്യമുള്ള ഒരു പള്ളി വളരെ കുറഞ്ഞ കാലം കൊണ്ട് നമ്മൾക്കിവിടെ നിർമ്മിക്കാൻ സാധ്യതമായിട്ടുണ്ട്. അതും തന്നെ റമദാൻ വെളിപ്പാടകലെ വന്ന് നിൽക്കുന്ന ഈ സമയത്ത് ഇതിൻ്റെ ഉദ്ഘാടനം നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷദായകമായ ഒന്നാണ്. ഇന്ന് കേരളത്തിൽ പള്ളികളുടെ നിർമ്മാണത്തിൽ യഥാർത്ഥത്തിലൊരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം പള്ളികൾ പല രീതിയിലായി അൽഹംദുലില്ലാഹ് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റ് ചില ഇടങ്ങളിലൊക്കെ പള്ളിക്ക് വേണ്ടി ജനങ്ങൾ യാചിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയണം. ആസാം, ബംഗാൾ, പഞ്ചാബ്, ബീഹാർ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ 4-5 ലക്ഷം രൂപയ്ക്ക് ജുമാഅത്ത് പള്ളി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഞാനിപ്പോൾ ഒരു മാസം മുമ്പ് നിർവഹിക്കുകയുണ്ടായി. എന്തൊരു സന്തോഷമാണ് അവിടുത്തെ ജനങ്ങൾക്ക് എന്നറിയോ? 5-6 ലക്ഷം രൂപയ്ക്ക് ജുമാഅത്ത് പള്ളി, അവിടെ ഉള്ള പള്ളിയൊക്കെ ജുമാഅത്ത് പള്ളി തന്നെ. അപ്പോൾ അൽഹംദുലില്ലാഹ് നമ്മളവിടെ ഇന്നിപ്പോൾ പള്ളി എന്നൊക്കെ പറഞ്ഞാൽ ഒരു വിഷയമല്ലാത്ത രീതിയിലായിട്ടുണ്ട്. എല്ലാ മഹല്ലുകളിലും ആ പഴയ പൊട്ടിപ്പൊളിഞ്ഞ പള്ളികളൊന്നുമില്ല, എല്ലായിടത്തും ഉണ്ട്. ഇവിടെ ഈ കുളത്തിൻ്റെ വക്കൽ ഒരു ചെറിയ പള്ളി ഉണ്ടായിരുന്നു. ഇവിടുത്തുകാരായ ആളുകൾക്ക് അതൊരു പുനർനിർമ്മിക്കണമെന്നൊരാവശ്യമുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി ഞാനിതിൽ ബന്ധപ്പെടാനുള്ള കാരണം കുണ്ടൂർ മർക്കസിൻ്റെ കീഴിലായിക്കൊണ്ട് നേരിട്ടും ഡയറക്റ്റായും ഇൻഡയറക്റ്റായും ഒരുപാട് സ്ഥലങ്ങളിൽ പള്ളികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങളൊരു കുറച്ച് മുമ്പ് ഒരു പള്ളിയുടെ ഉദ്ഘാടന കർമ്മം അവിടെ നിർവഹിച്ചിട്ടുണ്ട്. മൊത്തം 130 പള്ളികൾ അൽഹംദുലില്ലാ ഈ രീതിയിൽ നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പള്ളിയുടെ നമ്പർ നോക്കിയാൽ അറിയാം, 102 ആണ് അതിൻ്റെ നമ്പർ. 102 എന്ന് പറഞ്ഞാൽ 70 മുതൽക്ക് ആവർത്തന നമ്പറുകളാണ്. 132 പള്ളികൾ ഇന്ന് കേരളം, ആസാം, ബീഹാർ, ബംഗാൾ, പഞ്ചാബ് എന്നീ സ്ഥലങ്ങളിലായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഈ പള്ളിയുടെ പശ്ചാത്തലം ഇവിടെ ഉമരി ഇതുമായി ബന്ധപ്പെടുകയും അതേസമയത്ത് ഇവിടെ ബീരാങ്കുട്ടി മുസ്ലിയായിരുന്നു ഇവിടെ ഉള്ളൊരു സമയമായിരുന്നു. അപ്പോൾ ബീരാങ്കുട്ടി മുസ്ലിയോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നാടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുടെ ഒരു അപേക്ഷ കിട്ടിയിട്ടുണ്ട്, നമ്മളൊന്ന് പോയി നോക്കുക. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ വന്ന് നോക്കി, സ്ഥലം ഇഷ്ടപ്പെട്ടു. അൽഹംദുലില്ലാഹ് അപ്പോൾ സ്വാഭാവികമായും റാസലൈമയിൽ നിന്നുള്ളൊരു അറബി സഹോദരൻ എൻ്റെ വഴിയായും കൊണ്ട് അൽഹംദുലില്ലാഹ് നമ്മൾക്കിവിടെ ഒരു പള്ളി സ്ഥാപിതമാകാൻ കഴിഞ്ഞു. നമ്മൾ ഇന്ന് ഓരോ കാര്യത്തിൽ സന്തോഷിക്കണം. ഒരു മാസം മുമ്പ് ഇവിടെ ഈ പള്ളിയുടെ കാരണക്കാരനല്ല, ഇതുപോലൊരു 18 പള്ളി അയാളുടെ കെയർ ഓഫിലാണ് ഉണ്ടാക്കിയിട്ടുള്ള മഹ്ഫൂദ് എന്ന് പറയുന്ന സഹോദരൻ, ഒരുപാട് പള്ളി. അദ്ദേഹം താനൂരിലൊരു പള്ളി ഉണ്ടാക്കിയിരുന്നു, അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഒരു മാസം മുമ്പ് വന്നിരുന്നു. അങ്ങനെ പള്ളിൻ്റെ ഉദ്ഘാടനം ക്ഷേമമായി കഴിഞ്ഞ് അന്ന് തന്നെ ഞങ്ങൾ നേരെ പോയത് കാശ്മീരിലേക്കാണ്, ജമ്മു കാശ്മീരിലേക്ക്. ജമ്മു കാശ്മീരിൽ ചെന്ന് നോക്കുമ്പോൾ അവർ പറയുന്നത് മ്യാൻമർ മുസ്ലിങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പോയി, ഞങ്ങൾ 4-5 ആൾ എല്ലാ ചെലവും അവർ വഹിച്ച് ഞങ്ങൾ പോയി. അവിടെ 12 പള്ളി
ഉണ്ടാക്കാൻ ഓർഡർ കൊടുത്തു പോന്നു. പക്ഷേ ഇന്ന് അവിടുത്തെ അവസ്ഥ, ഈ മ്യാൻമർ മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കണമെന്ന ശക്തമായ ശബ്ദം ഉണ്ടായതിൻ്റെ പേരിൽ സ്ഥാപിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് അവിടെ ഉള്ളത്. എന്നതുപോലെ പഞ്ചാബിലൊക്കെ ഉള്ള അവസ്ഥ എത്രമാത്രം മോശമാണെന്നറിയോ? ഒരു പള്ളി കാണണമെങ്കിൽ എത്രയോ സഞ്ചരിക്കണം. അൽഹംദുലില്ലാ, നമ്മളെ നാട് ആ നിലക്കൊക്കെ നമ്മൾ അള്ളാഹുവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. എത്ര നന്ദി പറഞ്ഞാലും നമ്മൾക്ക് ഇതിനൊക്കെയുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. അള്ളാഹു ചെയ്തു തരുന്ന നിഴമത്തുകൾ നമ്മൾ ഓർക്കണം. ഒരു സഹോദരൻ, പഞ്ചാബ് എന്നുള്ള സഹോദരൻ എൻ്റെ വീട്ടിൽ വന്നു. അന്ന് പോത്തിറച്ചി ഉണ്ടായിരുന്നു വീട്ടിൽ, നല്ല സുഭിക്ഷമായി കഴിച്ച്. കുറേ കഴിഞ്ഞതിന് ശേഷം ഞാൻ അയാളെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെയൊക്കെ എന്താ, വലിയ വലിയ കാളകൾ റോട്ടിലിങ്ങനെ വഴിതടസ്സം നിൽക്കുകയാണ്. രണ്ട് കാള റോട്ടിലാണ് കടന്നാൽ പിന്നെ വാഹനം പോകില്ല, പിന്നെ കീ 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 പറഞ്ഞാലും ഒറ്റ പോകില്ല. എന്തെങ്കിലും ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ മൂരിയാൾ ആക്രമിക്കാനും പാടില്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഈ മൂരിയുടെ മാംസം കഴിക്കലില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ എന്നോട് പറയണം, ഞാൻ ആദ്യമായി എൻ്റെ ജീവിതത്തിൽ മൂരിയുടെ മാംസം കഴിച്ച് നിങ്ങളെ വീട്ടിൽ വന്ന അന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ഇന്ത്യയുടെ ബലഭാഗങ്ങളിലുള്ള അവസ്ഥ അതാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നേരത്തെ പലരും സൂചിപ്പിച്ചു, തങ്ങൾ പറഞ്ഞു, പള്ളി ഉണ്ടാക്കുക എന്നുള്ള കാര്യം അത്ര പ്രയാസമുള്ള കാര്യമല്ല. അതിനൊക്കെ പല ഉദാരന്മാരായ ആളുകൾ ഇന്ന് ധാരാളം മലയാളി സഹോദരങ്ങൾ തന്നെ. ഇപ്പോൾ ബംഗാളിൽ ഒരുപാട് പള്ളികൾ ഉണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ മലയാളി സഹോദരന്മാർ, അവർക്ക് ചന്ദ്രഗിരി നമ്മളതിനെപ്പറ്റി ഒരു പട്ടാമ്പിയുടെ കൂട്ടായ്മ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇതന്നെ എഴുതി. ഞങ്ങളവിടെ ഒരുപാട് ആ പട്ടാമ്പിയിൽ പരിസരത്തുള്ള കുറച്ച് മുസ്ലിം സഹോദരങ്ങൾ 5-6-8 ലക്ഷം ഉറുപ്പ്യക്ക്, ഇപ്പോഴും ഞാനൊരു ഒറ്റപ്പാലത്തെ ഒരു സഹോദരനെ കൂട്ടിയിട്ടാണ് പിന്നെ ഒരു പള്ളിക്ക് പോയി. അയാളാണ് 7 ലക്ഷം ഉറുപ്പ്യൻ്റെ പള്ളി ഉണ്ടാക്കിയൊക്കെ ഭയങ്കര സന്തോഷമായി. കാരണം അത്രയും ജനങ്ങളാണ് ജുമാക്ക് വന്ന് കൂടിയിരിക്കുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ, എങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ടെങ്കിൽ നമ്മളെ സഹോദരങ്ങൾ ഇന്ന് യഥാർത്ഥം പറയുകയാണെങ്കിൽ നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊക്കെ ധാരണ, നമ്മൾ ഭയങ്കര ഉഷാറാണ്, പക്ഷെ നമ്മൾ വളരെ പിന്നിലാണ്. എല്ലാവരും പറയും നിസ്കരിക്കാൻ ഭയങ്കര ആളാണ്. എപ്പോണ്ടാവും ഭയങ്കര ആൾ അറിയോ? മഗ്രിബിക്കരിക്കാൻ ഭയങ്കര ആളുണ്ടാവും. ആ അങ്ങനെ പറയും, ഹായ് നമ്മളവിടെ പള്ളി ഇങ്ങോട്ട് ഉദ്ഘാടനം ചെയ്തോടുകൂടെ ഭയങ്കര ഉഷാറാണ്, 4 ദിവസം ഉണ്ടാവുക ഉഷാറ്. അപ്പം ഞാൻ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സുബഹി നിസ്കരിക്കാൻ എത്ര ആളുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിലുള്ള നിസ്കാരം സുബഹിസ്കാരം. കാരണം ളുഹുർ നിസ്കാരം എന്ന് പറഞ്ഞാൽ ആ നിസ്കാരത്തിന് എല്ലാവരും ഉണ്ടാവില്ല, സ്വാഭാവികമായിട്ടും പലവരും പല വൈക്കേക്കാരൻ. അസർ നിസ്കാരം എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. മഗ്രിബ് നിസ്കാരത്തിൻ്റെ അവസ്ഥ പിന്നെ എന്താണെന്ന്, അപ്പം അങ്ങാടിയിലൊക്കെ ആണെങ്കിൽ ഓരോ കാലത്ത് ഓരോരോ ഒഴുക്ക. ഇന്റെ കുട്ടിക്കാലത്തൊക്കെ ഉള്ള ഒഴുക്ക് എങ്ങനെയെന്ന് പറഞ്ഞാൽ, മഗ്രിബിക്കാണ് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മല്ലാമാർ, കുറച്ച് തലയെ കെട്ടിയ കുറച്ച് കാക്കാമാർ, കുറച്ച് ചെറിയ കുട്ടികൾ, ഇവരൊക്കെ പള്ളിയിൽ പോയി നിൽക്കും. ചെറുപ്പക്കാരായ ആളുകളൊക്കെ മൊട്ടത്തലയന്മാരായ കാക്കാമാർ ഇങ്ങനെ ഇങ്ങനെ ഉഷാറായിട്ട് അങ്ങാടിയിൽ ഇങ്ങനെ ചീട്ടും കളിച്ചിരിക്കും. ചില ആളുകൾക്കും അങ്ങനെ പറയുന്നത് പഴയ കാലം വളരെ നന്നായിരുന്നു, ഇപ്പം മഹാമോശമാണ്. ഞാൻ ആ അഭിപ്രായത്തിന് വളരെ എതിരാണ്. ഞാൻ കാണുന്നത് ഇന്ത്യ കുട്ടിക്കാലമാണ് ഏറ്റവും മോശപ്പെട്ട കാലഘട്ടം എന്നാണ്. കാരണം നമ്മളൊക്കെ ആ കാലഘട്ടത്തിൽ തറാവി നിസ്കരിക്കാനും നിസ്കരിക്കാനൊക്കെ വലിയ പാട് വിട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ നിസ്കരിക്കാൻ പള്ളിക്ക് പോകുമ്പോൾ ചെറുപ്പക്കാരൊക്കെ ഒരു കളിയൊക്കെയാണ് അവസ്ഥ എന്നുണ്ടായിരുന്നത്. വേഷവിധാനമൊക്കെ നല്ല മൊട്ടത്തലയൊക്കെ ഉണ്ടാവും. 27-ാവിൻ്റെ അന്ന് അങ്ങാടിയിൽ ഇന്ന് ഷീട്ട് കളിക്കുന്ന ആൾക്കാരാണ് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. ഏയ് അതേസമയത്ത് അൽഹംദുലില്ലാഹ് നിസ്കാര ഉഷാറന്നെയാണ്, മഗ്രിബിക്കൊക്കെ എല്ലാ പള്ളിയിലും നാൾ ഫുള്ളാണ്. പക്ഷേ ഇതിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു ഒഴുക്കമായി മാറിയിരിക്കുകയാണ്. അതെന്താന്ന് പറഞ്ഞാൽ, ചെറുപ്പക്കാരൊക്കെ ഗൾഫിലൊക്കെ ഇങ്ങനെ പോയപ്പോൾ ഓൽക്ക് തോന്നി ഈ നിസ്കാരമെന്ന് പറഞ്ഞാൽ അത്ര മോശപ്പെട്ട പണിയൊന്നുമില്ല, കാരണം ഇതിൻ്റെ അറുബാബ് കൃത്യമായിട്ട് നിസ്കരിക്കണം, ഇവരെല്ലാം കള്ളുകുടിച്ചലുണ്ട്. അപ്പോൾ കള്ളുകൂടി നിസ്കാരം തമ്മിൽ പരസ്പരം എതിരുള്ള കാര്യമൊന്നുമില്ല, നമുക്ക് നിസ്കരിക്കാം. നിസ്കാരം കള്ളുകൂടി തമ്മിൽ അത്രയും എതിരൊന്നുമില്ല എന്നൊരു ചിന്താഗതിയിൽ നിന്ന് നിസ്കാരം ഒരു ജീവിത ചിട്ടയാക്കിയിട്ടുന്ന ഒരുപാട് ആളുകൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ചിട്ടയാണ് മഗ്രിബി. പക്ഷെ അതേ സമയത്ത് നമ്മൾ അവിടെയൊക്കെ നോക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഏതൊരു മഹല്ലിലും സുബഹിക്ക് പള്ളിയിൽ എത്ര കുട്ടികൾ എത്തുന്നുണ്ട്, അതാണ് നമ്മൾ നോക്കേണ്ടത്. അവിടെ 30 വീടുണ്ട്, 40 വീടുണ്ട്, 50 വീടുണ്ട്, അത്രയുള്ള ആളുകൾക്കുള്ള പള്ളിയാണെന്നൊക്കെ പറഞ്ഞ് പള്ളി ഉണ്ടാക്കും. പക്ഷേ പള്ളി ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ നിസ്കരിക്കാൻ വരുന്ന ആളുകൾ സുബഹിക്ക് 7-8-10 ആൾ ഇതിലാറുണ്ടാവില്ല. ഇവിടെയാണ് മനുഷ്യൻ പരീക്ഷിക്കപ്പെടേണ്ടത്. മഗ്രിബിക്കരിക്കാൻ വലിയ പണിയൊന്നുമില്ലപ്പോ, കാരണം എന്താ, അങ്ങാടിയിൽ ഇങ്ങനെ കുത്തരിക്കുക, എല്ലാവരും പോകും തന്നെ. പഴയ കാലത്ത് നിസ്കരിക്കാൻ പോകാത്ത കുറെ കൂട്ടുണ്ടായി, ഞാൻ പറഞ്ഞില്ല ഇപ്പൊ അങ്ങനെയല്ല, അങ്ങനെ പോകാൻ അങ്ങനെയാണ് പോകുന്നുണ്ട്. ഇഷാക്കും ചിലപ്പോ കയറി പോയിട്ടില്ലെങ്കിലും ആണ് പോയി തരും.
ലുഹുറുവാസ്വരമിനെ നമ്മൾ കണക്കിലെടുക്കുന്നില്ല. അത് കാരണം എന്താണ്, മനുഷ്യന്മാർ ജോലിയും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കരിച്ചാനായിട്ടിരിക്കാൻ ഇപ്പം എല്ലാവർക്കും കഴിയുമല്ലോ. ഇതിന് പറ്റിയുടെ കുറച്ച് വയസ്സുന്ന ആൾക്കാർക്കൊക്കെ കഴിയുള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ അവനവൻ്റെ പണി ഉണ്ടാവും. അതേസമയത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് സുബ്ഹി നിസ്കാരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കണിശമായി പാലിച്ചത് തന്നെയാണ്, മൻ സല്ലൽ ബർദൈനി ദഖലൽ ജന്നാന. രണ്ട് തണുപ്പ് നേരത്തുള്ള നിസ്കാരം, അതായത് തണുപ്പ് നാടുകളിൽ തണുപ്പ് തുടങ്ങുന്ന നേരം, ഒന്ന് അസർ സമയത്താണ്, അസറിൻ്റെ നേരത്ത് ഇങ്ങനെ തണുപ്പ് തുടങ്ങും, സുബൈക്കും തണുപ്പുണ്ടാവും. അതുകൊണ്ടാണ് മൻ സല്ലൽ ബർദൈനി, അസർ നിസ്കാരത്തെ പറ്റിയും സുബൈ നിസ്കാരത്തെ പറ്റിയും അവരുടെ. നമ്മൾക്ക് അസർ നിസ്കാരം അത്ര വലിയൊരു വിഷയമല്ല, നമുക്ക് നമ്മളെ ഒഴുക്കനുസരിച്ച് അങ്ങനെ പോകാൻ കഴിയും. പക്ഷെ അറബികളെ സംബന്ധിച്ചിടത്തോളമൊക്കെ അവരൊക്കെ കുറേ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ഉറങ്ങി നീക്കണ നേരം, അപ്പം പല അറബികളും നിസ്കാരത്തിന് പങ്കെടുക്കാതിരിക്കാനുള്ള കാരണം ഇങ്ങനെ ഒന്ന് ഉറങ്ങുകയാണ്. അത് അറബി നാടിൻ്റെ സ്വഭാവമാണ്, ചൂടുകാലാണെങ്കിൽ തണുപ്പ് കാലമായാലും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൻ സ്വല്ലൽ ബർദൈനി ദഖലൽ ജന്ന. ഈ ബർദൈനി എന്നതുകൊണ്ട് ഉപേക്ഷിക്കപ്പെടുന്ന അസർ നിസ്കാരവും സുബ്ഹി നിസ്കാരവുമാണ്. അതുപോലെ തന്നെ സലാത്തുൽ വുസ്ത എന്ന് പറഞ്ഞ ആ നിസ്കാരം സുബ്ഹിയാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് പള്ളി ഉണ്ടാക്കാൻ ആളുണ്ടാവും, അതിനെ സഹകരിക്കാൻ ആളുണ്ടാവും, അതുമായി ബന്ധപ്പെടാനൊക്കെ ആളുണ്ടാവും, പക്ഷെ നിസ്കരിക്കാൻ ഇവിടുത്തുകാരെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾക്ക് വളരെ ശ്രദ്ധ വേണം. നമ്മളൊക്കെ ദുആയിൽ എപ്പോഴും വേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയോ, നമ്മൾ ആരെയും ദുആരക്കലുണ്ട്, അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എപ്പോഴും ദുആർന്നീന ഒരു ദുആ എന്താണെന്ന് അറിയോ, റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വ മിൻ ദുര്രിയ്യത്തി റബ്ബനാ വ തഖബ്ബൽ ദുആ. കഅബാലയം പടുത്തുയർത്തുക എന്ന അതിമഹത്തായ ഒരു ചടങ്ങ് നിർവഹിച്ചതിന് ശേഷം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ദുആരക്കാണ് പഠിച്ചവനോട് പഠിച്ചവനെ എന്നെയും എൻ്റെ മക്കളെയും നിസ്കാരം നിലനിർത്തുന്നവരാക്കണേ, നമ്മൾ ദ്വാരക്കണത് നമ്മളെ മക്കൾക്ക് വേണ്ടി ദ്വാരക്കണം, ഓരോരുത്തരും മക്കൾക്ക് വേണ്ടി ദ്വാരക്കും. പഠിച്ചോനെ എൻ്റെ മക്കൾക്ക് ആരോഗ്യം കൊടുക്കണേ, വിൽമ കൊടുക്കണേ, ഉഷാറാക്കണേ, അങ്ങനെ ആക്കലേ, ഒരു അപകടത്തിൽ പെടുത്തലേ, ഇതൊക്കെ പഠിച്ചവനെ എൻ്റെ മക്കളെ നിസ്കാരം നിലനിർത്തുന്നവരിലാക്കണേ എന്ന് ആത്മാർത്ഥമായ ദ്വായ ചെയ്യുന്നവർ നമ്മളെ കൂട്ടത്തിൽ എത്ര പേരുണ്ട്? ഇബ്രാഹിം നബിൻ്റെ ദ്വായല്ലേ, അതല്ലേ നമ്മൾ ദ്വാരക്കേണ്ടത്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കാര്യമായിട്ട് ദ്വായ ചെയ്തൊരു ദ്വായയാണ്. ആ ദ്വായ ചെയ്താൽ നമ്മളെ മക്കളെ അള്ളാഹു തആല നിസ്കാരം നിലനിർത്തുന്നവരിലാക്കും. അല്ലാതെ നമ്മൾ മക്കളെങ്ങനെ കണിശമായി ചീത്തണ്ടോന്നും കാര്യമില്ല, മക്കളെ ഞങ്ങൾ നിസ്കരിക്കാൻ ഞങ്ങൾക്ക് ചോറില്ല, അതൊന്നും പണ്ട് കാര്യമില്ല. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദ്വായക്കണം. ആ ദ്വായപ്പെട്ട റബ്ബി ജഅൽ നീ, പഠിച്ചവനെ നീ എന്നെ ആക്ക്, മുഖീമ സലാ നിസ്കാരം നിലനിർത്തുന്നവരിലാക്ക്, ഒമിൻ ദുര്യത്തി എന്റെ സന്താനങ്ങളിലുമാക്ക്. റബ്ബനാ വ തഖബ്ബൽ ദുആ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ദുആക്ക് അള്ളാഹു തആലയാണ് ഉത്തരം നൽകി. എന്ത് ജാതി ഉത്തരം നൽകിയത് അറിയോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ശേഷം ലോകത്ത് വന്ന പ്രവാചകന്മാരൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ സന്താന പരമ്പരയിലൊക്കെ മുഖീമ സലാത്ത്, ആ ദുആന്റെ പൗറ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മകനാണ് ഇസാഖ് നബി, ഇസാഖ് നബിന്റെ മകനാണ് യാക്കൂബ് നബി, യാക്കൂബ് നബിന്റെ മകനാണ് യൂസുഫ് നബി. ആ സന്താന പരമ്പരയിലാണ് ദാവൂദ് നബി, ഈസാ നബി അടക്കം, മൂസാ നബി, എല്ലാ നബിമാരും ഇസാഖ് നബി അലൈഹി സ്വലാമിന്റെ സന്താന പരമ്പരയിലാണ് വരുന്നത്. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ സന്താന പരമ്പരയിൽ ഒരൊറ്റ നബിയില്ല. ആഹ്റുൽ അംബിയ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ലത് ഒറ്റൊന്നു മതിയല്ലോ. അപ്പൊ നോക്കണങ്ങള്, എല്ലാ പ്രവാചകന്മാരുടെയും ആഹ്റുൽ അംബിയായി വന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഇസ്മായിൽ എന്ന പുത്രന്റെ ആ സന്താന പരമ്പരയിലാണ്. അപ്പൊ എല്ലാ അമ്പിയാക്കന്മാരും പിന്നെ മുഴുവൻ അള്ളാഹു തആല ഖുർആനിൽ പറയപ്പെട്ട പേര് പറഞ്ഞ പ്രവാചകന്മാർ അധികവും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ സന്താന പരമ്പരയിലാണ്. എന്തേ അങ്ങനെ വരാനുള്ള കാരണം? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ദുആ ഇതായിരുന്നു. എപ്പോഴാണ് ഈ ദുആരിക്കണെന്നറിയോ? കഅബാലയം പടുത്തുയർത്തുക എന്ന അതിപുണ്യമായൊരു കർമ്മം നിർവഹിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചെയ്ത ദുആയാണത്. റബ്ബനാ വ തഖബ്ബൽ ദുആ. അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്ത റോയാണ് റബ്ബനാ വജഅൽനാ മുസ്ലിമൈനിലക വമിൻ ദുര്രിയ്യത്തിനാ ഉമ്മത്ത മുസ്ലിമത്തല്ലക അരിനാ മനാസികന. ഇതൊക്കെ നമ്മുടെ ദുആയിൽ വേണം. നമ്മൾ ആരെങ്കിലും ദുആരക്കുന്നുണ്ടോ? പടച്ചോനെ എൻ്റെ മക്കളെ ശരിയായ മുസ്ലിങ്ങളായി ജീവിക്കുന്നവരിലാക്കണേ, റബ്ബനാ പടച്ചവനെ വജഅൽനാ ഞങ്ങളെ നീയാക്ക്, മുസ്ലിമൈനിലക നിനക്ക് കീഴൊതുങ്ങി വിശ്വസിക്കുന്ന മുസ്ലിങ്ങളിലാക്ക്, ഒമിൻ ദുര്രിയ്യത്തിനാ ഞങ്ങളുടെ സന്താനങ്ങളിലുമാക്ക്. റബ്ബനാ വ തഖബ്ബൽ ദുആ, പടച്ചവനെ ദുആ സ്വീകരിക്കണം. വല്ലാത്തൊരു ദുആ ഇബ്രാഹിം നബി ദുആ, വല്ലാത്തൊരു സ്വീകരണം അതിന് കിട്ടിയത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പര ഒക്കെ പ്രവാചകന്മാരും ആലിമീങ്ങളും എല്ലാ നിലയിലും കഴിവുള്ളതായ ആളുകളും ഒക്കെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പര.
അപ്പൊ ഇഖാമത്തു സലാത്ത് എന്നാണ് ദുആയിരിക്കണമെന്ന് ഇബ്രാഹിം നബി. നിക്കാരം നിർവഹിക്കുക എന്നുള്ളതല്ല, ഇഖാമത്തു സലാത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൃത്യമായ അതിൻ്റെ പങ്ക്ച്വലിറ്റി, അതിൻ്റെ ആ എല്ലാ ക്രമങ്ങളോടുകൂടെ ആ വഖത്തിൽ വളരെ കൃത്യമായും കൂടെ നിർവഹിക്കുന്ന എനിക്ക് ഇഖാമത്തു സലാത്ത് എന്ന് പറയുള്ളൂ. അതാവു സലാത്ത് എന്നല്ല എവിടെയും പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത്. നിസ്കാരത്തെ സംബന്ധിച്ച് പറഞ്ഞിടത്തൊക്കെ ഇഖാമത്തു സലാത്ത് എന്നാണ് മുഫസ്സിരീങ്ങളൊക്കെ അതിന് കൊടുക്കുന്ന വ്യാഖ്യാനം. അതിൻ്റെ എല്ലാം അതിൻ്റെ ആദാബുകൾ മൊത്തം അണങ്ങിക്കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ ജാതിയുടെ അവസ്ഥ നമ്മളിലും വേണം, നമ്മളും നമ്മളെ മക്കളൊക്കെ നിസ്കാരം നിലനിർത്തുന്ന വിഭാഗത്തിലാകണം. നിസ്കാരത്തിൻ്റെ കാര്യമാണ് ഏറ്റവും വലിയ ഗൗരവം. നമ്മളെ ദീൻ ഇന്ന് പരീക്ഷിക്കപ്പെടുന്ന നിസ്കാരത്തുമല്ല. നിസ്കാരമല്ലാത്ത എല്ലാ കർമ്മങ്ങളും എല്ലാവർക്കും ഉണ്ടല്ലോ. ധർമ്മം നമ്മൾ ചെയ്യുന്നതിനേക്കാൾ എത്രയോ കൂടുതൽ ക്രിസ്ത്യാനികൾ ധർമ്മം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഓരോന്നും നമ്മൾ നോക്കുകയാണെങ്കിൽ സത്യസന്ധതയുടെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളെക്കാളും വളരെ മുൻപന്തി ചിലപ്പോൾ മറ്റു ജാതിക്കാരാണ് നിൽക്കുന്നത്. പിന്നെ മറ്റു ജാതിയിൽ നമ്മൾ വ്യത്യാസപ്പെടുന്നത് എന്തിന്മേലാ? ഈ ഒരു ദിവസത്തുള്ള 5 നേരം നിസ്കാരത്തിലാണ്. അത് നമ്മൾക്ക് നിർവഹിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇസ്ലാമുമായി നമുക്കൊരു ബന്ധുവില്ല. അതുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് അസ്സലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം എന്ന് പറഞ്ഞാൽ ദീനിന്റെ തൂണ. ഈ പള്ളി നിൽക്കണമെങ്കിൽ തൂണ് വേണം. തൂണ് മോശമായ പള്ളി പൊളിഞ്ഞാണ്. എത്ര പെയിന്റ് ഇട്ടിട്ടും എത്ര മാല കോർത്തിട്ടും കാര്യമില്ല. നോട്ടം എങ്ങനെ പില്ലറ? പില്ലറ് ശരിയാണോ? വേറെ എവിടെയെങ്കിലും വല്ല തകരാറും പറ്റിയിരുന്ന ഒരു പ്രശ്നമില്ല. പെയിന്റ് കേടെന്നാൽ 4-5 കൊല്ലം കഴിഞ്ഞാൽ അത് അടിക്കാൻ പറ്റും. എവിടെയെങ്കിലും ചുമര് പൊട്ടിയിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പറ്റും. ലിൻ്റലൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ബേജാറാവുകയല്ല, എവിടെ പൊളിക്കാം. എന്നാൽ പില്ലറ് കേട് പറ്റിയാൽ യാതൊരു രക്ഷയില്ല, പൊളിക്കന്നെ ഒരു നിർത്തിയില്ല, പില്ലറ് ചെരിഞ്ഞു. അതുകൊണ്ടാണ് ഏറ്റവും ഒരു ബിൽഡിങ്ങിൻ്റെ ഏറ്റവും സൂക്ഷ്മമായി നോക്കേണ്ട അതിൻ്റെ ഫൂട്ടിങ്ങാണ്. അതിൻ്റെ ഫൂട്ടിങ്ങും അതിൻ്റെ ഫില്ലിങ്ങും ആ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ വെക്കുന്ന കമ്പികളും അതാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. ബാക്കിയുള്ളതൊക്കെ പിന്നെ പരിഹരിക്കാൻ കഴിയും. ഒരു എഞ്ചിനീയറെ കഴിവ് കിടക്കുന്നത് അവിടെ തന്നെയാണ്. അപ്പോൾ നിസ്കാരത്തെ അള്ളാഹു തആല ദീനാവുന്ന കെട്ടിടത്തിൻ്റെ തൂണായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവ്വലുമായി ഹാസബു ബിൽ അബ്ദു അസ്സലാ, ആദ്യമായ അബുദിനോട് ചോദ്യം ചെയ്യുന്നത് നിക്കാര. ഫൈൻ നജ, നിക്കാരത്തിൽ കഷ്ടി രക്ഷപ്പെട്ടാൽ വമാ ബഅദ ഹൈസർ, ശേഷമുള്ളത് എളുപ്പ. പുത്രി തന്നെ കല്ലടിച്ചാലോ, ഇനി പിന്നെ അങ്ങോട്ട് നോക്കണ്ട. അപ്പൊ നോക്കണങ്ങൾ വലിയ ഗൗരവം അറിയിക്കുന്ന കാര്യമാണ്. ആ രീതിയിലുള്ള നിർവ്വഹണത്തിനാണ് അൽഹംദുലില്ലാ ഇവിടെ വളരെ സൗകര്യമില്ലാത്തൊരു പള്ളിയായിരുന്നു. ഇപ്പോൾ അറബി സഹോദരൻ്റെ സഹായത്തോടുകൂടെ, നാട്ടുകാരുടെയും സഹകരണത്തോടുകൂടെ, ഒരുപാട് ചെറുപ്പക്കാരുടെ അധ്വാനത്തിലൂടെ, എല്ലാവരുടെയും ഉത്സാഹത്തിലൂടെ അൽഹംദുലില്ലാ വളരെ സുന്ദരമായ, ഞാൻ ഇത്ര നല്ല രീതിയിലൂടെ ഒരു പള്ളി ഉയർന്നു വരുമെന്ന് ഇതിൻ്റെ തുടക്കകാല മന്ദീഭാവ പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നില്ല. അൽഹംദുലില്ലാ ഇപ്പോൾ ഏതായിരുന്നാലും വളരെ സുന്ദരമായ രീതിയിൽ എല്ലാ രീതിയിലും പൂർത്തീകരിച്ചുകൊണ്ട് ഒരു നല്ലൊരു മണി സൗധം തന്നെയാണ് ഇവിടെ പണിതിരിക്കുന്നത്. നമുക്ക് വരാനിരിക്കുന്ന ഒരു റമദാനാണ്. ആ റമദാന് നമ്മൾക്ക് ചൈതന്യവത്താക്കണം. അല്ലോ അതിന് തോഫീക്ക് നൽകട്ടെ. കൂടുതൽ നീട്ടിപ്പറയേണ്ട സമയമല്ല. ഞാൻ ഇത്തിഫാക്കനാണ് അൽഹംദുലില്ലാ. ഞാൻ നേരത്തെ എനിക്ക് ഇന്ന് വേറെ ഈ മഗരിബിക്കൊരു പരിപാടി, എന്തായാലും 18-ാം തീയതി എത്തണമെന്ന് ഞാൻ കരുതിയതാണെങ്കിൽ കൂടി ഇന്ന് എത്താതെ ഇരിക്കാനുള്ള എല്ലാ കാരണങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് ഇന്നലെ രാത്രി ഖത്തറിലാണ്. അപ്പോൾ ഖത്തറിൽ നിന്ന് ഹോട്ടലിൻ്റെ വൗച്ചറൊക്കെ തന്നെക്കൊണ്ട്, നല്ല 5-സ്റ്റാർ ഹോട്ടൽ, സുഖസുന്ദരമായി നിങ്ങൾ താമസിച്ചോളി, ഒരു ദിവസം ഒരു ബജാറുമില്ല, നാളെ പോയാൽ മതിയാകും. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ വരികയാണെങ്കിൽ $200 ക്ലെയിം ചെയ്യും ഞാൻ തന്നെ. കാരണം ഒരു ദിവസം നമ്മൾ 5-സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചാലും ഈ ഇതിൻ്റെ നിയമമാണ് അങ്ങനെ, ഒരാളെ മുടക്കാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ വെറുതെ വിടൂല എന്നപ്പോൾ, അപ്പോൾ ഒരു പറഞ്ഞു എന്നാൽ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്താൽ നമ്മൾ നേരെ നിങ്ങളെ കുവൈത്തേക്ക് വിട്ടോളാം. കുവൈത്ത് നിന്ന് നേരെ കൊച്ചിക്ക് ഫ്ലൈറ്റ് ഉണ്ടെന്ന് ആയിക്കോട്ടെ. ഇന്നലെ രാത്രി ഫുള്ള് പ്ലെയിനിൽ തന്നെയാണ് അൽഹംദുലില്ലാ. ഏതായിരുന്നാലും എത്തിച്ചേരാൻ കഴിഞ്ഞ ഉദ്ഘാടനത്തിൽ നമ്മൾക്കിതിൻ്റെ ആളുകളോട് പറയാലോ, ഞാനതിൽ സംബന്ധിച്ചിരുന്നു. അപ്പോൾ ഏതായിരുന്നാലും ഒരു നല്ല മുഹൂർത്തമാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ അവർകൾ ഇതിൻ്റെ ഉദ്ഘാടനകർമ്മം നിർവഹിച്ചു. അതുപോലെ നാസർ തങ്ങൾ ഇതിന് സംബന്ധിച്ച് ഇവിടെ പ്രമുഖരായ ബാബുട്ടി തങ്ങളും, അതുപോലെ ഹസൻ സക്കാഫി, ഇതിനെ തുടർന്നുള്ള ചടങ്ങുകളൊക്കെ ആയിട്ട് വലിയ സംരംഭങ്ങളും പരിപാടികളാണ് നടക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിനുവേണ്ടി ഒത്താശ ചെയ്തവർക്കും, ഇതിനുവേണ്ടി സഹായിച്ചവർക്കും, ഇതിനുവേണ്ടി സാമ്പത്തിക സഹായം ചെയ്ത മാന്യ അറബി സഹോദരനും അള്ളാഹു സുബ്ഹാനഹു വതആല അർഹിക്കുന്ന പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിൻ്റെ ആ സദഖയെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ജാരിയായ സദയാക്കി തീർക്കട്ടെ. നമ്മളെ മക്കളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നിസ്കാരം നിലനിർത്തുന്നവരും, ദീന് നിലനിർത്തുന്നവരും, ദീ സദാചാര മൂല്യങ്ങൾ പിടിച്ചു നിൽക്കുന്നവരുമാക്കട്ടെ എന്ന് ആത്മാർത്ഥമായ ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. ഇനി മജ്ലിസിനോട് നടക്കാൻ പോകുക, അതിനു മുമ്പായി ആശംസ അർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കെ കെ എസ് ബാബുട്ടി തങ്ങൾ നമ്മൾ സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി. ഏറ്റവും സ്നേഹതരം നിറഞ്ഞ ഈ മഹത്തായ മസ്ജിദിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച സമസ്ത കലാ ജമീയത്തുമായുടെ പ്രസിഡന്റ് സെയ്ദ് ജിഫ്രി തങ്ങൾ അവർ, ഇവിടെ അധ്യക്ഷത വഹിച്ച കോഴിക്കോട് കർഷനാഥ് റയീസ് സിയാബ് തങ്ങൾ, ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തി ഈ പള്ളിൻ്റെ വേണ്ട ഒത്താശകളും ഒട്ടേറെ സ്ഥലങ്ങളിൽ ഒട്ടേറെ പള്ളികൾ നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകിക്കൊണ്ടും കുണ്ടൂർ മർക്കസിൻ്റെ പ്രിൻസിപ്പാളും ഒട്ടേറെ യാത്രകൾക്ക് നേതൃത്വം നൽകുന്നു. ഇപ്പോൾ ഉസ്താദ് ഇന്നലെ അസ്വാൻ ലക്ഷോറിലായിരുന്നു എന്നാണ് പറഞ്ഞത്, ഈജിപ്തിൻ്റെ അങ്ങേയറ്റമായ ലക്ഷോറിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് എത്താനുള്ള പാട് വളരെ പ്രയാസമാണ്. ഞാനൊരു 10 ദിവസം മുമ്പ് ഞാനും ലക്ഷോറിൽ പോയിരുന്നു. ഉസ്താദിനോട് നിങ്ങളവിടെ പോയിക്കണ, ഞാൻ 10 ദിവസം മുമ്പ് പോയി എത്തിയിട്ടുള്ളൂ. അതുപോലെ അങ്ങനെ ഉസ്താദ് ഈ പള്ളിയോടുള്ള മഹബത്ത് കാരണമാണ് ഇവിടെ എത്തിയതെന്ന് പറയുകയുണ്ടായി. അതുപോലെ ഇവിടെ നമുക്ക് മജീസ് എന്നൂരിൻ്റെ നേതൃത്വം നൽകുന്ന എൻ്റെ പ്രിയ സുഹൃത്തും ജലപ്രഭാസകനും പ്രാസംഗികനുമായ ഹസൻ സക്കായ് പുക്കോട്ടൂർ, ഓക്കേൻകുട്ടി ഉമരി, മുഹമ്മദ് ഫൈസി, മുനമ്പത്ത് ഖത്തീബ്, പിന്നെ സിറാജ് ഈ പള്ളിയിൽ ഇമാമത്തിന് ഏറ്റ സിറാജുദ്ദീൻ ആഫിദ്, പിന്നെ മൂസ മുസ്യാർ, മറ്റ് വേദിയിലും ഉസ്താസിന് സന്നദ്ധരായ നാട്ടുകാരെ, നിങ്ങളെല്ലാം നല്ലൊരു ഭാഗ്യത്തിൻ്റെയാണ്. ബഹുമാനപ്പെട്ട തങ്ങളിവിടെ സൂചിപ്പിക്കേണ്ടായി റജബിൽ തന്നെ തുടങ്ങണം. ഉദാ മുബാരിക്കുന്ന റജബി മസാബ റജബിൽ തുടങ്ങി സഹബാനിലൂടെ കൂടുതൽ കൂടുതൽ അടുത്ത റമദാനിലേക്ക് അടുക്കുന്ന ഈ പുണ്യമാക്കപ്പെട്ട സമയങ്ങളിൽ അവൻ്റെ മസ്ജിദിൽ ഇബാദത്ത് കൊണ്ട് നിങ്ങൾ പെരുമാറിക്കൊണ്ട് ഇബാദത്ത് ചെയ്തുകൊണ്ട് പള്ളിനെ നിങ്ങൾ പരിപാലിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ഈ ചുരുങ്ങിയ വേളയിൽ ഞാൻ കൂടുതലൊന്നും പറയുന്നതിൻ്റെ മജീസ് നൂറ് നടക്കാനുള്ളതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും കിട്ടുന്നില്ല. അള്ളാഹു ഇതിനുമായി സഹായിച്ചവർക്ക് സഹകരിച്ചവർക്ക് തക്കതായ പ്രതിഫലം അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. നമ്മുടെ മഹൽ ഖത്തീബ് മുഹമ്മദ് സഖാഫി അവർ അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹിൽ ഫായിസീന ബിറളല്ലാ അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സയ്യിദവർഗൾ, ആലിമീങ്ങൾ, കാരവന്മാർ, മുത്തഅല്ലിമീങ്ങൾ, സഹോദര സഹോദരിമാർ, അനിയന്മാർ, മറ്റു നമ്മുടെ ശബ്ദം വീക്ഷിക്കുന്ന അന്യ മതസ്ഥർ, ഈ മഹത്തായ ഭവനം ഇവിടെ നിർമ്മിക്കുവാനും ബഹുമാനപ്പെട്ട സയ്യിദവർഗളുടെ കരങ്ങളാൽ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുവാനും സാധിച്ചു അൽഹംദുലില്ലാ. അതൊക്കെ നമ്മുടെ നേതാക്കന്മാരുടെയൊക്കെ സഹായം കൊണ്ടും അവരുടെ സഹകരണം കൊണ്ടും അതുപോലെ നാട്ടുകാരുടെയും, പ്രത്യേകിച്ച് ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഇവിടുത്തെ സഹോദരന്മാരുടെയും കാരണന്മാരുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ സമയത്ത് കൂടുതൽ അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നേരത്തെ സ്വാഗതം പറഞ്ഞ ഉമരി അവറുകളും മസ്റ്റു ബഹുമാനപ്പെട്ട അബ്ദുൽ ഗഫൂർ കാസ്മി അവറുകളും എല്ലാം വിശദീകരിച്ചു തന്നു. ഇനി നമ്മെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ നമ്മളോട് പറഞ്ഞത് പള്ളി പണിയുക എന്നുള്ളത് അത്ര വലിയ പ്രയാസമുള്ള കാര്യമില്ല, എന്നാൽ അത് പരിപാലിക്കലാണ് വിഷയം. അതുകൊണ്ട് അവരോടൊക്കെ ആ ഒറ്റ വാക്കിൽ ഒതുങ്ങിയ വിശാലമായ അർത്ഥം ഉൾക്കൊണ്ട ആ വാക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തന രംഗത്തും പരിപാലന രംഗത്തും നിങ്ങളെല്ലാവരും സജീവമാകുമെന്ന പ്രതീക്ഷയോടെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച സഹകരിച്ച പണികളെല്ലാം പൂർത്തീകരിച്ച എല്ലാവർക്കും, അതോടുകൂടെ ഈ ഉദ്ഘാടന സദസ്സിൽ എല്ലാവിധ ആശംസകളും അർഹിച്ചു നേർന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടലും എല്ലാം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു ഈ പണിത ഭവനത്തിനു പകരമായി ആരൊക്കെ ഇതിനോട് എങ്ങനെയൊക്കെ സഹകരിച്ചോ
അതിനൊക്കെ സ്വർഗത്തിലൊരു ഭവനം അള്ളാഹു അതിന് പകരമായവർക്കൊക്കെയും നൽകുമാറാവട്ടെ. അള്ളാഹു ജീവിതം ഖൈറാകുന്ന കാലത്തോളം ആഫിയത്തോടെ തത്വയോടെ സിഖത്തോടെ ജീവിക്കുവാനും, മരണം ഖൈറാകുന്ന സമയത്ത് പൂർണ്ണ ഈമാനോടുകൂടി മരിപ്പിച്ച് സ്വലോക സ്വർഗത്തിൽ സ്വാലിഹ്യങ്ങളോടുകൂടി ഒരുമിച്ചുകൂടാൻ നമുക്കും നമ്മളുമായി ബന്ധമുള്ളവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ ഒക്കെ പള്ളി കൊടുത്തിട്ട് മറുപടി കിടക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു തോഫിയൊക്കെ നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെയും ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസീയത്ത് ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇനി മജ്ലിസിനോർ ആരംഭിക്കുകയാണ്. അതിൻ്റെ ആമുഖമെന്നോണം അതിന് നേതൃത്വം നൽകുന്ന ഹസൻ സഖാഫി കൂട്ടുകഥകൾ നമ്മോട് അതിൻ്റെ ആമുഖ പ്രഭാഷണം നടത്തുകയാണ്. അതിനുശേഷം നമുക്ക് ആ മഹത്തായ പരിപാടിയിലേക്ക് പ്രവേശിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. الله سبحانه وتعالى പരിശുദ്ധ ശഅബാൻ മാസത്തിലെ ഈ വ്യാഴാഴ്ച പകൽ സമയം, അസറിന് ശേഷമുള്ള ഈ നല്ല സമയം, സാദാത്തുക്കൾക്കൊപ്പം അള്ളാഹു ഇഷ്ടപ്പെട്ട വലിയ ഒരു സംരംഭത്തിൽ നാം എല്ലാവരും സംബന്ധിച്ചത് നാളെ പരലോകത്ത് ഉപകരിക്കുന്ന വിധം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടവരുടെയും നമ്മുടെയും നല്ല മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആദരണീയരായ ഉസ്താദുമാരെ, നല്ലവരാകുന്ന സഹോദര സഹോദരിമാരെ, സുദീർഘമായ ഒരു പ്രഭാഷണത്തിൻ്റെ സമയമല്ല ഈ സദസ്സിലേക്ക് ആവശ്യമുള്ളതൊക്കെ ബഹുമാനപ്പെട്ട സാദാത്തുക്കൾ ഉസ്താദുമാർ ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നാമൊക്കെ അസ്ഹാബുൽ ബദറിൻ്റെ ഇസ്മുകൾ ചൊല്ലി നമ്മുടെ ഇഹപര വിജയത്തിന് വേണ്ടി, നാം കടപ്പെട്ടിട്ടുള്ളവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യാനുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു ആമുഖം എന്ന നിലക്ക് ഒറ്റ കാര്യമാണ് എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ളത്. പരിശുദ്ധ റമദാനു ശരീഫിലേക്ക് അടുത്തു നിൽക്കുന്ന ഈ സമയം നമ്മുടെ ഹൃദയത്തെ എല്ലാ അർത്ഥത്തിലും നമുക്ക് രക്ഷപ്പെടുത്താനും ഈ പരിശുദ്ധ സദസ് കാരണം അസ്ഹാബുൽ ബദറുമായുള്ള മഹാരഥന്മാരുമായുള്ള സ്വാലിഹ്യങ്ങളുമായുള്ള ആ വലിയ ബന്ധം നിലനിർത്തുവാനും നമുക്ക് സാധിക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പരിശുദ്ധ മാസത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ അവിടുത്തെ ജീവിതത്തിലെ വളരെ നിർണായകമായ ചില സംഭവങ്ങൾ ഈ മാസത്തിൻ്റെ സവിശേഷതയിൽ തന്നെ നമുക്ക് കാണുന്നത് പരിശുദ്ധ ഖിബ്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇന്ന് നാം ഇവിടെ വിപുലീകരിച്ച ഈ പുനർനിർമ്മിച്ച ഈ പള്ളിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ വാങ്ക് വിളിച്ചതും ഇഖാമത്ത് വിളിച്ചതും നിസ്കരിക്കാൻ വേണ്ടി തിരിഞ്ഞു നിന്നതും ഒക്കെ കഴബാലയത്തിലേക്കാണ്. ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചിരുന്ന അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് 17 മാസക്കാലത്തെ ഒരു കാത്തിരിപ്പിന് ശേഷമുള്ള സന്തോഷ പ്രഖ്യാപനമായി കഴബാലയത്തിലേക്ക് തന്നെ തിരിയാനുള്ള ആ ഒരു നിർദ്ദേശം വന്നത് ഈ ശഅബാനല്ല. നമുക്കറിയാം, ഖദ് നറ തഖല്ലുബ വജ്ഹിക ഫിസ് സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹ.
ഈ ആയത്ത് ഇറങ്ങിയത് പരിശുദ്ധ ഷഅബാനിലാണ് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ഖിബില, ശരീരത്തിൻ്റെ ഖിബിലയാണ് കടബയെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ഖിബില അത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നമ്മുടെ ഹൃദയത്തെ തിരിച്ചു വെക്കേണ്ടത് മുത്തുനബിയിലേക്കാണ്. ആ പരിശുദ്ധമായ ഖിബിലയെയും പരിചയപ്പെടുത്തി തരുന്ന ഒരു മാസമാണ് ശഅബാൻ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലാ നബി. ആ പരിശുദ്ധമായ സ്വലാത്തിൻ്റെ ആയത്തിറങ്ങുന്നു. കേവലം ഒരു ഇബാദത്തുകളെ പരിചയപ്പെടുത്തുന്ന വിധത്തിലല്ല, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വലാത്ത് ചൊല്ലിയത് പറയുന്നു, മലായികത്തിൻ്റെ സ്വലാത്തിനെ പറയുന്നു, എന്നിട്ട് മുഅ്മിനീങ്ങളെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം എന്ന് കൽപ്പിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ ആയത്ത്. ഞാനിത് സൂചിപ്പിക്കുന്നത് നാം ഇവിടെ ബദരീങ്ങളെ ഇസ്മുകൾ ചൊല്ലി ഈ സമയത്ത് അള്ളാഹുവിനോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത് നമ്മുടെ ഖിബില ഒരിക്കലും തെറ്റിപ്പോകരുത്. ഹൃദയത്തിൻ്റെ ഖിബിലയും ശരീരത്തിൻ്റെ ഖിബിലയും ഒരിക്കലും തെറ്റാൻ പാടില്ല. മരിക്കുന്നത് വരെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടത് ആ വിധത്തിലായിരിക്കണം. അതിനാവശ്യമുള്ള ഒരു വലിയ തൗഫീഖിന് ഖാലിഖാകുന്ന റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യുക തന്നെയാണ് വേണ്ടത്. പ്രത്യേകിച്ച് പരിശുദ്ധ റമദാൻ അടുത്തു വരുമ്പോൾ, റമദാൻ മാസം എന്നുള്ളത് ഒരു ജൂൺ മാസത്തെ പോലെ കാണുകയാണെങ്കിൽ, ഒരു ജൂലൈ മാസത്തെ പോലെ കാണുകയാണെങ്കിൽ, എല്ലാവർക്കും ആ മാസമൊക്കെ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ മുഅ്മിനീങ്ങൾക്ക് വരുന്ന റമദാൻ, മുഅ്മിനീങ്ങൾക്ക് ലഭിക്കുന്ന പരിശുദ്ധമായ റമദാൻ, ആ റമദാൻ പാവപ്പെട്ട എനിക്ക് ലഭിക്കണമെന്ന ചിന്തയോടെ നമുക്ക് റമദാനിനെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കണം. അതുകൊണ്ട് പരിശുദ്ധ സദസ്സിൽ വെച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരൊറ്റ കാര്യം ഞാൻ ഈ ഉമ്മത്ത്, ഈ സദസ്സിനെ ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. അലാ ഇന്ന ദുനിയാ മൽഊനതു, ദുനിയാവ് എന്ന് പറയുന്നത് അത് ശപിക്കപ്പെട്ടതാണ്. വമൽഊനും മാ ഫീഹാ, ദുനിയാവിലുള്ളത് മുഴുവനും ശപിക്കപ്പെട്ടതു തന്നെയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഇല്ലാ ദിക്റുല്ലാഹ്, അല്ലാ എന്ന ആ സ്മരണയിലേക്ക് നിന്റെ മനസ്സിനെ കൊണ്ടുപോകുന്നത് എന്തൊക്കെയുണ്ടോ അത് ശപിക്കപ്പെട്ടതിൽ പെട്ടതല്ല. അവിടെയാണ് ഈ പള്ളിയെ നാം കാണേണ്ടത്, അവിടെയാണ് അസ്ഹാബുൽ ബദറിനെ നാം കാണേണ്ടത്, അവിടെയാണ് ഈ മജ്ലിസുൻ നൂറിനെ നാം കാണേണ്ടത്, അവിടെയാണ് സാദാത്തുക്കളെ നാം കാണേണ്ടത്, അവിടെയാണ് മഹാരഥന്മാരെ കാണേണ്ടത്. അവരിലൂടെ മുഴുവനും നമുക്ക് അല്ലാ എന്ന സ്മരണയാണ് വരുന്നത്. ഒരു അങ്ങാടിയിൽ പോയിരിക്കുന്നത് പോലെയല്ല പള്ളിയിൽ വന്നിരുന്നാൽ. ദുനിയാവിൽ അല്ലാഹുവിന് ഏറ്റവും വെറുക്കപ്പെട്ട സ്ഥലമായി അങ്ങാടികളെ പരിശുദ്ധ ഹബീബ് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടെങ്കിൽ, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരിടമായി പള്ളിയെ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അഹബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ, അള്ളാഹുവിന് ഇഷ്ടമുള്ള സ്ഥലം അത് പള്ളിയാണ്. അത് ബഹുമാനപ്പെട്ട സംസ്ഥയുടെ മഹാനാകുന്ന പ്രസിഡന്റ് സയ്യിദ് ജഫരി മുത്തുക്കോയ തങ്ങൾ അള്ളാഹു ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ, ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. സയ്യിദ് അവർകൾ ഇവിടെ നമുക്ക് പറഞ്ഞു തന്നു, ആ പള്ളി പരിശുദ്ധമായാൽ, ആ പള്ളിക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്നവർ പരിശുദ്ധരായാൽ, ആ പള്ളിയെ ആ പരിശുദ്ധിയോടെ നിലനിർത്തുകയാണെങ്കിൽ, ആ പള്ളിക്കകത്ത് ഒരു അടിമ വന്നിരിക്കുമ്പോൾ അവൻ്റെ പ്രയാസങ്ങൾ മുഴുവനും അള്ളാഹു തീർത്തു കൊടുക്കുകയാണ്. ഞാൻ ഈ സദസ്സിനോട്, നിങ്ങളൊക്കെ ഈ നാട്ടുകാരാണ്, ഇവിടെ ആരംഭ സമയത്തുണ്ടായിരുന്ന പലരുമൊക്കെ പോയത് അവർ മറ്റു നാട്ടുകാരാകുമ്പോൾ പോകേണ്ടി വരികയാണ്. പക്ഷെ നിങ്ങൾക്ക് എവിടേക്ക് പോകാൻ, നിങ്ങൾ ഈ നാട്ടുകാരാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, മനസ്സിനെ വല്ലാതൊരു ഹമ്മ് വരുമ്പോൾ, അത് കുടുംബ പ്രശ്നമാണെങ്കിലും, അത് സാമ്പത്തിക വിഷയമാണെങ്കിലും, അത് ശാരീരിക വിഷമങ്ങളാണെങ്കിലും, ഏത് വിഷയത്തിലും നിങ്ങളെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വേഗം വരെ ഉദൂവ് ചെയ്ത് പള്ളി കയറി കുറച്ച് സമയം അവിടെ ഇരുന്നാൽ മതി, മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളും അങ്ങ് തീർന്നു പോകും. കാരണം ഇതൊരു മുഖ്യമന്ത്രിയുടെ ഓഫീസൊന്നുമല്ല, ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസല്ല, ഇത് ഭൗതിക ലോകത്തുള്ള ഒരു അധികാരിയുടെയും ഓഫീസല്ല. മനസ്സിനെ നിയന്ത്രിക്കുന്ന മുഖല്ലിബിൽ കുലുമാകുന്ന റബ്ബിൻ്റെ വീടാണ് പരിശുദ്ധ പള്ളിയും. അൽ മസ്ജിദു ബുയൂത്തുല്ലാഹി ഫിൽ അർദ്, അൽ മസാജിദു ബുയൂത്തുല്ലാഹി ഫിൽ അർദ്, ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്. നമ്മുടെ വിഷമങ്ങൾ തീർക്കാൻ നമ്മുടെ ആരുടെ മുമ്പിലേക്കാണ് പോകേണ്ടത്, ആരുടെ വീട്ടിലേക്കാണ് പോകേണ്ടത്? ആദരണീയരായ ഗഫൂർ ഖാസിമി ഉസ്താദ് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, ഒരു വല്ലാത്ത മനുഷ്യനാണ്, ഒരു നിശബ്ദ പ്രവർത്തകൻ,
പുറത്തേക്കൊന്നും ഉസ്താദിനെ വല്ലാതെ അറിയപ്പെടില്ല. എന്നാൽ ഇന്ന് കേരളക്കരയിൽ ജീവിച്ചിരിപ്പുള്ള പണ്ഡിതന്മാരിൽ ഏറ്റവും കൂടുതൽ വലിയ വലിയ ഗ്രന്ഥങ്ങൾ, പഠനാർഹമായ ചരിത്ര ഗ്രന്ഥങ്ങൾ സമൂഹത്തിന് സമർപ്പിച്ച വലിയ എഴുത്തുകാരൻ, നൂറുകണക്കിന് വലിയ പണ്ഡിതന്മാരുടെ ഗുരുവര്യരാണവർ, നൂറുകണക്കിന് പള്ളികൾ സ്ഥാപിച്ചു കൊടുത്തു. ലോകത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളൊന്നും കണ്ടെത്താത്ത മാർഗങ്ങൾ കണ്ടെത്തിയിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് എവിടെയാണോ ദീനി ഖിദ്മത്ത് അവിടെ ചെന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന മഹാനവർകൾ. ഉത്തരേന്ത്യയിലേക്കൊക്കെ കടന്നു ചെന്നാൽ ഇന്ന് പലപ്പോഴും അവിടെയുള്ള ജനങ്ങൾ കുടിക്കാൻ വെള്ളത്തിന് വേണ്ടി ഇവിടുത്തെ പോലല്ല കിലോമീറ്ററുകൾ താണ്ടിയിട്ട് അവർ ഇവിടെ വെള്ളം ഇങ്ങനെ ചുമന്ന് കൊണ്ടുവരുന്ന ഫോട്ടോ പത്രത്തിൽ ചിലപ്പോൾ കാണും. ജലക്ഷാമൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഫോട്ടോ പിടിക്കാൻ ഇവിടുത്തെ പത്രക്കാർ തയ്യാറാണ്. പക്ഷേ ഗഫൂർ കാസിമി ഉസ്താദ് അങ്ങനെ അവിടെ പോയി കിണറുണ്ടാക്കി കൊടുക്കലാണ്, അങ്ങനെയാണ് കാണാറുള്ളത്. അവിടെ പോയി വലിയ വലിയ സ്ഥാപനങ്ങൾ, പള്ളികളൊക്കെ നിർമ്മിച്ചു കൊടുക്കലാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ സംസാരത്തിൽ ഇന്ന് കാര്യമായി പറഞ്ഞല്ലോ സുബഹി നിസ്കാരം. അൽഹംദുലില്ലാ, അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. സുബഹി നിസ്കാരം എഴുന്നേറ്റ് കഴിഞ്ഞാൽ, ഉറക്കിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ ആദ്യമായി നാം ഓടിച്ചെല്ലേണ്ടത് എൻ്റെ റബ്ബിൻ്റെ ഭവനത്തിലേക്കാണ്. അവിടെ ചെന്നിട്ടാണ് എനിക്ക് വേണ്ടതൊക്കെ ചോദിക്കേണ്ടത്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത വഅഫിനാ ഫീമൻ ആഫൈത വതവല്ലനാ ഫീമൻ തവല്ലൈത വബാരിക് ലനാ ഫീമാ അഅതൈത വഖിനാ ശർമാ ഖളൈത. വേണ്ടതൊക്കെ മിഹ്റാബിൽ വെച്ച് ഉസ്താദ് ചോദിക്കുമ്പോൾ സഫിൽ നിന്ന് ആമീൻ എന്ന് പറഞ്ഞാൽ മതി. അതോടുകൂടി അവൻ്റെ കാര്യങ്ങളൊക്കെ ഫത്ഹാകുകയാണ്. ആ തരത്തിലുള്ള ഒരു കേന്ദ്രം അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഈ വലിയ നെടുമത്തിനോടുള്ള നന്ദിയുള്ളവരായി നാം ഇതിൻ്റെ ഹാദിമ്യങ്ങളായി ഇത് ഉപയോഗപ്പെടുത്തുന്നവരായി കേവലം ഒരു പള്ളിയുടെ സൗന്ദര്യം നോക്കിയിട്ടല്ല, ഇലാഹാകുന്ന റബ്ബിൻ്റെ ആ ഒരു തൃപ്തി എനിക്ക് കിട്ടാൻ വേണ്ടി എൻ്റെ വിഷമങ്ങൾ, ദുന്യവിയും മുഹ്റവിയുമായ എല്ലാ പ്രയാസത്തിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്താൻ എൻ്റെ റബ്ബിനെ കഴിയും. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅ്ത. ആ വലിയ ദർജയിലുള്ള ഖാലിഖാകുന്ന റബ്ബിൻ്റെ ഭവനമാകുന്ന പള്ളിയിലേക്ക് നിരന്തരമായി വരുന്നവരായി മാറേണ്ടതുണ്ട്. സഹോദരിമാർ ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ പള്ളിയിലേക്ക് വരാതെയാണ് ഈ പള്ളിക്ക് ഖിദ്മത്ത് ചെയ്യേണ്ടത്. അങ്ങനെയാണ് മുൻഗാമികളാകുന്ന സഹോദരിമാർ ചെയ്തത്. ആയിഷ റളിയല്ലാഹു അൻഹ മഹദി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ പള്ളിയെ അലങ്കരിക്കണമെന്ന്. അത് പുരുഷന്മാരെ കൊണ്ടാണ് അലങ്കരിക്കേണ്ടത്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ വലിയ ആബിദത്താണ്, പക്ഷേ പള്ളിയിൽ പോയിട്ടല്ല ഇബാദത്ത് ചെയ്തിട്ടുള്ളത്. മൈമൂനത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ലോകത്ത് കടന്നുപോയ എല്ലാ മഹദികളും വിലായത്തിൻ്റെ ഉന്നത സ്ഥാനത്തുള്ള വലിയ വലിയ മഹദികൾ, അവരൊക്കെ ഇബാദത്ത് ഇന്നത്തെ പെണ്ണുങ്ങളെ പോലൊന്നല്ല. ഇന്ന് ഷോപ്പിങ്ങിന് പോകുന്ന പെണ്ണുങ്ങൾ പള്ളിക്കും പോകട്ടെ എന്ന് ചോദിച്ചിട്ട് സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ, പുരുഷന്മാരെന്ന് പറഞ്ഞാൽ, ഒരു ചക്രത്തിൽ ഒരു വാഹനത്തിൻ്റെ രണ്ട് ചക്രമാണ് എന്നൊക്കെ പറയാൻ വലിയ സുഖമാണ്. പക്ഷെ സ്വർഗത്തിന് വേണ്ടി അമൽ ചെയ്ത മഹതികളാകുന്ന, ഉന്നതരാകുന്ന, സ്വഹാബത്തിൽപ്പെട്ടവരും അല്ലാത്തവരുമാകുന്ന മഹതികളൊക്കെ, അവർ വലിയ ഇബാദത്ത് 3000-6000 ഖത്മ ഖുർആനൊക്കെ ഓതി തീർത്ത നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ തൻ്റെ വീട്ടിലിരുന്നിട്ടാണ് ഇബാദത്ത് ചെയ്യുന്നത്, പള്ളിയിൽ പോയിട്ടല്ല. അതുകൊണ്ട് അവരൊക്കെ പള്ളിക്ക് ഖിദ്മത്ത് ചെയ്ത് അവർ ബഹുമാനപ്പെട്ട ഭർത്താക്കന്മാരെ, പ്രിയപ്പെട്ട മക്കളെ സമയാഭാവം വിളിച്ചുണർത്തി പള്ളിക്ക് പറഞ്ഞേക്കും. അവർക്ക് നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഭക്ഷണമൊക്കെ ഒരുക്കി തയ്യാറാക്കി വെക്കും. അവരെ വസ്ത്രമൊക്കെ അലക്കി തേച്ച് അവർക്ക് പള്ളിയിലേക്ക് പോകാൻ വേണ്ട എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കും. എന്നിട്ട് ആ പള്ളിയിലേക്ക് പോകുന്ന ഭർത്താവിനോട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്നൊക്കെ പറയും. അവർക്കും ഈ പള്ളി പോകുന്ന ഭർത്താവിനെ കൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാർക്കും വലിയ പ്രതിഫലം കിട്ടും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഭവനം അല്ലാഹു നമുക്ക് തന്നത് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സ്വാലിഹീങ്ങൾ, ഔലിയാക്കൾ, ആരിഫീങ്ങളൊക്കെ ചെയ്തതുപോലെ നമുക്ക് ഇൻഷാ അല്ലാ അസ്വഹാബിൽ ബദറിനെ തവസ്സുലാക്കി ദുആ ചെയ്യാം. ഒരിക്കലും സമയം ദീർഘിപ്പിക്കാതെ ബദരിങ്ങളെ ഇസ്മുകൾ മാത്രം ഇന്ന് സമയം ദീർഘിപ്പി ഒരു 10 മിനിറ്റ് കൊണ്ട് ആ ബദരിങ്ങളെ പേരുകളൊക്കെ ഒന്ന് ചൊല്ലി നമുക്ക് ഇൻഷാ അല്ലാ ദുആ ചെയ്യാം. ദൂരെ നിൽക്കുന്നവർ അസ്വഹാബിൽ ബദറിൻ്റെ ആ ഒരു ഹിഫ്ള് ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് മുൻഭാഗത്തേക്ക് ഇങ്ങോട്ട് കയറി ഇരുന്നിട്ട്, സദസ്സിൻ്റെ പരിസരത്തുള്ളവരൊക്കെ ഒന്ന് സദസ്സിലേക്കൊന്ന് കയറി ഇരുന്നിട്ട് ഇൻഷാല്ലാ ബദരിങ്ങൾ ഇസ്മുകൾ ചൊല്ലാൻ തയ്യാറാവുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഹാന്മാരുടെ സാന്നിധ്യം തന്നുകൊണ്ട് നമ്മെ സഹായിക്കട്ടെ. വആഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين لك الحمد يا ربي يا الله يا معبود. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم أوصل مثل ثواب ما قريناه هذه هدية واصلة زكية ورحمة نازلة وبركة باهية إلى حرواء سادات البدريين رضوان الله تعالى عنهم أجمعين. اللهم شفعهم فينا يا أرحم الراحمين. اللهم بلغهم منا السلام. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأزواجنا ولأصحابنا ولجميع المسلمين والمؤمنين ببركاتهم وكراماتهم يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين آمين. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ശ്രദ്ധിച്ചു ചൊല്ലാം. ബഹുമാനപ്പെട്ട അസ്ഹാബുൽ ബദറിൻ്റെ ഇസ്മുകളാണ് ചൊല്ലുന്നത് എന്ന് ആ ഒരു നല്ല ശ്രദ്ധയോടെ തന്നെ ചൊല്ലുക. ആരെങ്കിലും ചൊല്ലാൻ പ്രയാസമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ
റളിയല്ലാഹു അൻഹു എന്ന് അവസാനം വരെ നിങ്ങളിങ്ങനെ ചൊല്ലിയാൽ മതി. എല്ലാ വരികൾക്കും ഇന്ന് ജവാബ് ചൊല്ലുന്നില്ല, ഇസ്മുകൾ ചൊല്ലുന്നു, ഇടക്കൊക്കെ ജവാബ് ചൊല്ലുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അബ്ദഉ ബിസ്മിൽ വാഹിദി ഹംദൻ ലഹു ബിൽ ആബിദി صلى على محمد والآل وسلم. الله أدعوك يا مولا لنا بأهل بدر بدرنا محمد نبينا صل عليه يا الله. أبو بكر عمر عثمان ثم حيدر نسل لعوف عامر وطلحة بن عبيد الله. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. ألفا زبير يبرئ، سعد سعيد هانئ، أسعد عمران وهو بي مبي عبد الله. أوس أبو المغشي وهو ليس إياس يسده، أوس أبو شيخ وهو سيد وسعد عبد الله. بشر خبيب صائب، عمر عبيد حاتب، بجير وهب صائب، أبو حبيب عبد الله. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. وراء خباب أبو حباب سعد مصعب، بحاسهم ومعتب أبو لبابة عبد الله. تميمهم ومرارة أبو قتادة عتبة، تميمنا وعمارة وعتبة بن عبد الله. تميمهم وعبادة ومعتب عكاشة، تاجا قتادة عقبة أبو السرمة عبد الله. صلبة والحارس وثابتا والحارس، سقفا عمير حارس أبو الهيثم عبد الله. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. صلى وسلم ربنا على الرسول نبينا محمد حبيبنا، فكلنا يا ربنا. صلبة والحارس حارسة والحارس، ثابتهم والحارس أبو المرصد عبد الله. جبر ومدلاج وجبير عمير يفرج، جبارهم عمر النجو، سرد عبيد عبد الله. جابرهم سرد رجو، أبو دجان ترتجو،
جودا حرام فرج شريعة بني عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا حمزة حريص وحو باب حبيب مصطح حتيب الثابت حسين سهيل عبد الله حمزة حريص وحو ريس وحريص ده حريصهم أمر صه عن كلهم رضوان الله خلاد خالد وخو بيب صبيحهم أخو خلادنا عمر وخو ريم سليم عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا خوات خارجة وخو ليد خليفة سخو خباب خارجة رخو عن كلهم رضوان الله دلي عبيد معبد زيد زياد مرسد دكين سعد خالد أبو خزيمة عبد الله ذو العصاة محمد سعد يزيد المعبد دلي خنيس الراشد عن كلهم رضوان الله ذكواننا ومعوذ ومجذر ومعوذ ذهبي معاذ عائد أبو حذيفة عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا ذخري ومسعود وذو علم يزيد اللاعب ذنبا عبيد ينقذ عن كلهم رضوان الله ربيعنا والعامر عامر عمير معمر رافعهم والمنذر أبو المنذر عبد الله رحيلة ومحرر ورفاعة والمظهر ربيعة والمنذر عن كلهم رضوان الله رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا زيد زياد محرز حارث ومسعود جز زيد أبو قيس غز زيد معاذ عبد الله زيد أبو داود زو هودا زيادا يبرز زيد يزيد المحرز عن كلهم رضوان الله سهل بشير ثم سو بيع سليم آنس سرد أبو اليسر وسو هيل سليم عبد الله رضوان ربي عنكم
يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا سعد إياس أخنس عبس وسلمة بسبس سهل وأوس الفارس عن كلهم رضوان الله شريكنا الخير شوشا وارث الشمالين الخشا شماس خيدا شيوشا أمير شجاع عبد الله شمسي أبو كبشا فشا يزيد خلاد النشب شاهي أبو سبرا مشا عن كلهم رضوان الله صفوان عباد وسو هيب أبو حسن خسو سنسائب يزيد سو بيه سلامة عبد الله رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا يلا بلالم آفتم يدنجرق المصيبتم بدرين لبركتنا يمكاكنم يا ربنا صوفنا بالعربارس يودن عدي يخلص صيفيه هم المهرس عن كلهم رضوان الله ضحاكهم أمر دلا نظر عيال عادلا ضحاك عامر دلا وجابر بن عبد الله ضمرة ربعي الله وأبو اللياه انقلا ضربا أبو هنام الله عن كلهم رضوان الله يلا بلالم آفتم يدغرق المصيبتم بدرينغل بركتنال يمكاكنم يا ربنا طفيل رافي عوتو فيل لنا وصبيبتو توليبهم سهل وتو فيل سليط عبد الله ترى وعادسة بدو هود عطية خدو طعنا عمير يسقط عن كلهم رضوان الله لهير هادسة ضلا أرى عامر منذر لله لهر معاد حافظا أبو سليط عبد الله يلا بلالم آفتم يدغرق المصيبتم بدرينغل بركتنال يمكاكنم يا ربنا ولي أبو أيوب الله أرى عامر عاسم لله ظن عمير ضاعلا عن كلهم رضوان الله عقبة أمر رافع عبدة سعد مهجع عبادة والرافع أبو لمسعود عبد الله عقبة عباد ضعف صيمة عمار سعر رتبة عامر دعر عن كلهم رضوان الله والنام خلاد ضغى نعمان سعد مصبغا وزبا مغيث سابغا أبو لسلمة عبد الله يلا بلالم آفتم يدغرق المصيبتم
ബദരിങ്ങളെ ബറകത്തിനാൽ എന്നെ കാക്കണം യാ റബ്ബനാരിയും മറ്റുള്ള ദീനമടങ്കലും ബദരിങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ വസം വസബ്രതും വവാ فيزيد أنسى تلفا أدهم عبادة وفا فالحارسة المصطفى عن كلهم رضوان الله تنوبا وسوريهم ما تلدين مدنقلهم ബദരിങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും ബദരിങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും ബദരിങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ ദാഹ മൗതദ് കൂട്ടിടും ഇബ്ലീസ് കോസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവർ ബദരിങ്ങളാൽ തുണറബ്ബനാ മസ്ഊദും വൽഹാസിമോ ആബുൽ ഹംസത സാലിമോ മാലികുനാ വൽഹാസിമോ അൻ കുല്ലിഹിം റിളവാനുല്ലാ നുഴ്മാനു സുഫിയാനുൽ ലനാ നുഴ്മാനു അജ്ലാനുൻ സനാ نهم النعيمان سنا نعمان مهر عبد الله نعمان صلبة سنا نلعمد عنترة لنا نعمان عتبان لنا عن كلهم رضوان الله داها موتد كوتدم إبليس كوزن كاتدم നേരം ലഈനവനാട്ടുവാൻ
بديريغلال تونا ربنا وهب وعباد سوا دو عبد الرحمن انذوا والعاصم الامير وقيدنا وزيد عبد الله وابو الخارجة سوا دن ثابت نعمان وادية المسعود عن كلهم رضوان الله قبيل عثمان وهلال وعبد ربه هودا عبيد ثم هلال معاذ عبد الله داها موتد كوتدم إبليس كوزن كاتدم نيرم لعين وناتوان بدرينغلا تونا ربنا آدن أبو طلحة هي باتم وثابتم بهي هذا تمام مندهي عن كلهم رضوان الله لا رب سواك على من كل آفات بلا لا تم مصيبات غلا أن تحميني يا الله يسر سكرات لي تميت دين المنجيا يا من بقي عنها بيا قيني دواما يا الله يا من دعيني ظاميا ستين تمت سليا يوما تجل المنجيا آمين سلم يا الله داها موتد كوتدم إبليس كوزن كاتدم نيرم لعين وناتوان بدريغلال تونا ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله الله هو بدرينغ الصاند يمن القلم الرحمن الله هو يبرشد ما يصدس كارنم إيمان مخلاص تقوى يمن القلب بردانم سيارم الرحمن الله هو يمجلس كارنم الله هو يبرلي كارنم يبرشد ما يسمتم بعكارنم يبرداشة طلا يلا ورد كاركن خيرهم بركتهم بردانم سيارم الرحمن برحمتك يا رحم الرحيمين وفمان بطرم مؤمنين على نمك دعاء سيان ഒരുപാട് ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. ഇത്രയും ഒരു നല്ല ഒരു സംവിധാനത്തിന് വേണ്ടി അകമഴിഞ്ഞ് സമ്പത്ത് കൊണ്ട് ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് സഹായിച്ച ധാരാളം ആളുകൾ പ്രത്യേകിച്ച് മറന്നു പോകാൻ പാടില്ലാത്ത ഒരു വിഭാഗമാണ് ഇവിടെ വളരെ പഴക്കമുള്ള ഒരു പഴയ നിസ്കാരപ്പള്ളി. അതിൻ്റെ ആരംഭകാലം മുതൽ അതിനുവേണ്ടി ഹിദ്മത്ത് ചെയ്തവർ, സഹായിച്ചവർ, സ്ഥലം നൽകിയവർ, സൗകര്യങ്ങൾ നൽകിയവർ പലരും ഇന്ന് മരണപ്പെട്ടു പോയവരാണ്. അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. ഒരു ഫാത്തിഹ ഓതിയിട്ട് ഇൻഷാല്ലാ നമുക്ക് ദുആ ചെയ്യാം. ഇലാ ഹളറത്തി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس
الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم وبارك على رسولك سيدنا محمد صاحب الدرجة العلية وعلى آله ذوي الفضائل السنية وعلى أصحابه الموفين بالعهود الصمدانية وعلى عترته وذريته أهل المزية وعلى أحزابه ساداتنا البدريين كالليوث الصائلية وعلى من جادوا نفوسهم من الوهديين لملة الإسلامية كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد أرحم الراحم يا الملك الجبار يا الله سعدك لكن ننجل پرنجد كيرتدني سويقركنا يا الله سلوڑيچا سميام سمبت آروغم اللام سويقركنا يا الله ودية پرشد قرآننا قبولاكنا يا الله ننجل چلية صلاتكال ذكركال سويقركنا يا الله پتیکچ أصحاب البدر لإسمكال چلية الله പാവങ്ങളാകുന്ന ഞങ്ങളിൽ നിന്ന് കബൂലാക്കണം റഹ്മാനെ. അല്ലാഹുവേ എല്ലാ നല്ല അമലുകളും ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഇവിടെ പരിശുദ്ധമാകുന്ന നിന്റെ ഭവനം നിർമ്മിക്കാൻ ഇതിനു വേണ്ടി സഹായിച്ച സഹായങ്ങളൊക്കെ സ്വീകരിക്കണേ അല്ലാ. സഹകരിച്ച സഹകരണങ്ങളൊക്കെ സ്വീകരിക്കണേ അല്ലാ. സ്വദേശത്തും വിദേശത്തുമുള്ള ധാരാളം മുഅ്മിനീങ്ങൾ അല്ലാഹുവേ ഇതിനു വേണ്ടി സമ്പത്തും മറ്റുമൊക്കെ നൽകിയിട്ടുണ്ട്. എല്ലാം കബൂലാക്കണേ അല്ലാ. എല്ലാ നല്ല അമലുകളെയും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ പരിശുദ്ധരായ അമ്പിയാഇന്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ ലോകത്തോട് വിട പറഞ്ഞു പോയ എല്ലാ ഔലിയാക്കളും ആരിഫീങ്ങൾ സ്വാലിഹീങ്ങൾ അസ്ഹാബുൽ ബദർ മഹാരഥന്മാരും ആരിഫീങ്ങൾ ആഷിഖീങ്ങൾ എല്ലാവരുടെയും ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ജീവിച്ചിരിപ്പുള്ള ഔലിയാഇലേക്ക് എത്തിക്കണേ അല്ലാ. ജനിക്കാൻ പോകുന്ന മഹാന്മാരിലേക്ക് എത്തിക്കണേ അല്ലാ. ഖദർ അലൈഹിസ്സലാത്തു വസ്സലാമിലേക്ക് എത്തിക്കണേ അല്ലാ. ഇല്യാസ് അലൈഹിസ്സലാത്തു വസ്സലാമിലേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങളെ മശായിഖുമാരിലേക്ക് ഉസൂലു ഫുറൂഇലേക്ക് എത്തിക്കണേ അല്ലാ. പടച്ചവനെ ഈ പ്രദേശം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട വലിയിലേക്ക് എത്തിക്കണേ അല്ലാ. ഈ സമാനിൻ്റെ ഹൗസിലേക്കും കുത്തുബിലേക്കും എത്തിക്കണേ അല്ലാ. ആകാശത്തും ഭൂമിയിലുമുള്ള മഹാന്മാരിലേക്ക് എത്തിക്കണേ അല്ലാ. ജിന്നിലും ഇൻസിലുമുള്ള മഹാന്മാരിലേക്ക് എത്തിക്കണേ അല്ലാ. എല്ലാവരുടെയും ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് പാവങ്ങളാകുന്ന ഞങ്ങൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. വ്യാഴാഴ്ചയുടെ പകൽ അസ്തമിക്കുന്ന സമയമാണ്. വെള്ളിയാഴ്ച രാവിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന സമയമാണ്. ബദരീങ്ങളെ ഇസ്മുകൾ ചൊല്ലിയ സദസ്സാണ്. അല്ലാഹുവേ കബൂലാക്കണേ അല്ലാ. അറിഞ്ഞും അറിയാതെയും വന്നുപോയ ചെറുതും വലുതുമാകുന്ന ദോഷങ്ങൾ അല്ലാഹുവേ ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബങ്ങൾക്ക് നീ പുറത്തു തരണം റഹ്മാനെ. മരിച്ചുപോയ മാതാപിതാക്കൾ കൂട്ടുകുടുംബങ്ങൾ ബന്ധുമിത്രാദികൾ ഈ നാട്ടിൽ നിന്ന് വിട പറഞ്ഞു പോയ മുഅ്മിനീങ്ങൾ അല്ലാഹുവേ ഇവിടുത്തെ പഴയ പള്ളിയുടെ ആരംഭകാലം മുതൽ ഇന്നത്തെ ഈ അവസ്ഥയിലെത്തുന്നതുവരെ സഹായിച്ച സഹകരിച്ചവരിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ എല്ലാവരുടെയും ഖബർ വിശാലമാക്കണേ അല്ലാ. എല്ലാവർക്കും സ്വർഗം നൽകണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൻ്റെ അഹുലുകാരാക്കണം റഹ്മാനെ. ജഹന്നമിൻ്റെ അഹുലുകാരിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ ഞങ്ങളെ മനസ്സിൻ്റെ വേദനകളകറ്റണം റഹ്മാനെ. വിഷമങ്ങളൊക്കെ തീർക്കണം റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് രണ്ട് ലോകത്തും ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാനെ. തഖ്വ നൽകണേ അല്ലാ. ഇഖ്ലാസ് നൽകണേ അല്ലാ. നിസ്കാരം നിലനിർത്തുന്നവരിൽ ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ ഒരു സുബഹി പോലും ഖളാ ഇല്ലാതെ ജമാഅത്തായി നിസ്കരിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ സാധുക്കളാകുന്ന ഞങ്ങളെ മനസ്സിലുള്ള നല്ല മുറാദുകളൊക്കെ ഖൈറായ വഴിയിലൂടെ ഹാസിലാക്കണം റഹ്മാനെ. ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടവരുടെയും മുറാദുകൾ ഹാസിലാക്കണം റഹ്മാനെ. ഈ സദസ്സിന് വേണ്ടി സഹായിച്ചവരെ നീ സഹായിക്കണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ സമ്പത്തിലും കുടുംബത്തിലും ബറക്കത്തിനെ ചൊരിയണേ അല്ലാ. ഇൽമിലും അമലിലും ബറക്കത്ത് നൽകണം റഹ്മാനെ. കച്ചവടത്തിലും കൃഷിയിലും ബറക്കത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തന്നതിലൊക്കെയും ബറക്കത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ
ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം റഹ്മാനെ. രണ്ട് ലോകത്തും മക്കളെ കൊണ്ട് സന്തോഷം നൽകണം റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് റബ്ബേ സ്വാലിഹീങ്ങളാകുന്ന മക്കളെ നൽകണം റഹ്മാനെ. വിവാഹപ്രായമെത്തിയ ആൺകുട്ടികൾ പെൺകുട്ടികൾ എല്ലാവർക്കും അനുയോജ്യരാകുന്ന ഇണകളെ നൽകണം റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം റഹ്മാനെ. ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടിൽ തരണം റഹ്മാനെ. സാഹചര്യങ്ങളെ സിഹറിൽ നിന്ന് രക്ഷപ്പെടുത്തണം റഹ്മാനെ. മഴയില്ലാതെ വിഷമിക്കുന്ന സമയമാണ്, റഹ്മത്തിൻ്റെ മഴ നൽകണേ അല്ലാ, സലാമത്തിൻ്റെ മഴ നൽകണം റഹ്മാനെ. ഞങ്ങളെ കിണറുകളൊക്കെ സമൃദ്ധമായ ജലം കൊണ്ട് നിറക്കണം റഹ്മാനെ. അല്ലാഹുവേ നാഫിഅ ഇൽമ് ഞങ്ങൾക്ക് അധികരിപ്പിച്ചു തരണം റഹ്മാനെ. അല്ലാഹുവേ റമദാനിലേക്ക് ഒരുങ്ങാനുള്ള എല്ലാ തൗഫീഖും നൽകണം റഹ്മാനെ. ഇബാദത്തുകൾ കൊണ്ട് റമദാന വരവേൽക്കാനുള്ള തൗഫീഖ് തരണം റഹ്മാനെ. ഖുർആൻ പാരായണത്തിലൂടെ റബ്ബേ ഞങ്ങളെ ജീവിതത്തെ നീ ധന്യമാക്കണം റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات طيب سراهم واجعل الجنة مأواهم. اللهم إنا نسألك الفوز عند اللقاء والصبر عند القضاء ومنازل الشهداء وعيش السعداء والنصر على الأعداء ومرافقة الأنبياء. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. لا أرد دعاء سيدنا. السلام عليكم ورحمة الله.